ഒരു സഹോദരൻ്റെ ചോദ്യത്തിനും മുമ്പ് ചോദിച്ച ചോദ്യകർത്താവിൻ്റെ ചോദ്യം ചോദ്യത്തിലെ സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ടുമാണ് ശംസുദ്ദീൻ പാലത്ത് ഇവിടെ സംസാരിച്ചത്. നേരത്തെ ചോദിച്ച നമ്മുടെ സഹോദരൻ വളരെ വ്യക്തമായി സദസ്സിന് മുമ്പിൽ പറഞ്ഞു, അദ്ദേഹം തീവ്രവാദിയല്ല. ഏതെങ്കിലും ഒരു പ്രസ്ഥാനം ആരെയെങ്കിലും തീവ്രവാദിയാക്കുന്നില്ല. ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഇത്തരം സദസ്സുകളിൽ തുറന്നു പറയുന്നു, ഞങ്ങൾ തീവ്രവാദിയല്ല. നമ്മുടെ യുവാക്കളും തീവ്രവാദിയല്ല എന്ന് തുറന്നു പ്രഖ്യാപിക്കാനുള്ള ഒരു സന്മനസ് കാണിച്ചാൽ നമ്മുടെ രാജ്യത്ത് ഏറെ നന്മകളുണ്ടാവും. അടുത്ത ചോദ്യം. എൻ്റെ പേര് ഹനീഫ്, സ്ഥലം പുലാമന്തോൾ. എനിക്ക് ചോദിക്കാനുള്ളത്, ലഷ്കർ എ തൊയ്യിബ, ജംഇയ്യത്തു ദഅ്‌വ, ഉസാമ ബിൻ ലാദൻ തുടങ്ങിയ വ്യക്തികളും സംഘടനകളുമൊക്കെ സലഫികളാണെന്ന് ജമാഅത്തിൻ്റെ ഉന്നത നേതാക്കളടക്കം പറയുന്നു, പ്രചരിപ്പിക്കുന്നു. ഇതിൻ്റെ വസ്തുത എന്താണ്? വിശദീകരിക്കാമോ? ശുദ്ധമായ നുണയാണ്, അതാണ് അതിൻ്റെ വസ്തുത. പിന്നെ ജമാഅത്തുകാർക്ക് ഈ അടുത്ത് അങ്ങനെ ഒരു പൂതി ഉണ്ട്, അങ്ങനെ ആയി കിട്ടിയാൽ കൊള്ളാം. അതുകൊണ്ട് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് ഫോൺ ചെയ്യണവരോടൊക്കെ ഇപ്പോൾ പറയണേ, ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്, ഇറങ്ങിക്കോന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇറങ്ങാൻ പോവാണ്, വരട്ടാണ്. എൻ്റെ ഫോൺ കോളും അതിൻ്റെ റെക്കോർഡിങ്ങൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, വേണ്ടി വന്നാൽ നമുക്ക് പിന്നീട് കേൾപ്പിക്കാം. ബോംബെ കലാപത്തിൽ മരിച്ചവർ പോലും സലഫികളാണ്. എന്നാ ജീവിച്ചിരിക്കുന്ന ഒരാളുണ്ട് മൂപ്പരെന്താന്ന് പറഞ്ഞില്ല, കാരണം മരിച്ചവർ വിളിച്ചിട്ട് ചോദിക്കാൻ പറ്റില്ലല്ലോ, ചോദിച്ചാലിട്ട് കേൾക്കില്ലല്ലോ. അപ്പം മരിച്ചവർ മുഴുവൻ സലഫികളാണ് എന്നാണ്. മാത്രമല്ല, ഇപ്പോൾ പ്രബോധനത്തിൻ്റെ അല്ല മാധ്യമത്തിൻ്റെ പ്രധാന പണി തന്നെ ജമാഅത്തു ദഅ്‌വ വളർന്നത് പാക് യു എസ് സഹായത്താൽ ആയിക്കോട്ടെ, പാക് യു എസ് ആണ്. അപ്പോൾ പിന്നെ സലഫികളായിട്ടല്ല ബന്ധമുണ്ടെന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. എന്നിട്ട് കേട്ടോളൂ, ജമാഅത്തു ദഅ്‌വ പേര് സൂചിപ്പിക്കുന്നത് പോലെ സലഫി ചിന്താധാരയിലുള്ള ശുദ്ധമായൊരു ഇസ്ലാമിക പ്രബോധക സംഘം എന്നാണ് സംഘടന സ്വയം പരിചയപ്പെടുത്തുന്നത്. ഇസ്ലാമിനെ സമഗ്ര ജീവിത രീതിയായി കാണുന്ന സംഘടന സ്ത്രീധന വിവാഹം മുതൽ ജനാധിപത്യ രാഷ്ട്രീയ ക്രമം വരെ നിഷിദ്ധമായി കരുതുന്നു. ആ ആരാണ്? സലഫികളാണ്. ജനാധിപത്യം നിഷിദ്ധമാണെന്ന് കരുതുന്നവരാണ്. അപ്പം മനസ്സിലായല്ലോ, ഏതാ സലഫി? ആ സലഫി ഏതാ എന്ന് നമുക്കറിയാം. അത് ചില ആളുകൾ അബ്ദുറഹ്മാൻ അബ്ദുൽ ഖാലിഖിനെ പോലെ ചില ആളുകളെ അണിയിച്ചൊരുക്കി കൊണ്ടുവന്നിട്ട് സലഫി ചിന്താധാര എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ച് ലോകാടിസ്ഥാനത്തിൽ തന്നെ സലഫി പ്രസ്ഥാനം തിരിച്ചറിഞ്ഞ് പെടലിക്ക് പിടിച്ച് പുറത്തേക്ക് മാറ്റി നിർത്തിയ ശുദ്ധമായ ഇഖ്വാനികൾ, ശുദ്ധരായ ഇഖ്വാനികൾ, ആ ഇഖ്വാനികൾ തന്നെയാണ് എന്നത് കൃത്യമായി ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഇനി നോക്ക്, പാകിസ്ഥാനിൽ ജനാധിപത്യ രാഷ്ട്രീയത്തിനെതിരെ ആദ്യം ശബ്ദമുയർത്തിയ സംഘടന എന്നത് അവരുടെ മുഖ്യ അവകാശവാദങ്ങളിൽ ഒന്നാണ്. ജനാധിപത്യത്തിന് ബദലായി ഖിലാഫത്തിൻ്റെയും ഇമാറത്തിൻ്റെയും ദർശനമാണ് സംഘടന മുന്നോട്ട് വെക്കുന്നത്. സലഫിയാണ്, ഏയ് സലഫിയാണ് സംഘടന. ആര്? ജമാഅത്തു ദഅ്‌വ. ആ ദഅ്‌വ സലഫികളാണ്. പക്ഷേ ഖിലാഫത്തിൻ്റെയും ഇമാറത്തിൻ്റെയും ശുദ്ധമായ പ്രഖ്യാപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാ. സത്യത്തിൽ ആളൊന്നാന്തര ഒരു ജമാഅത്തുകാരനാണ് എന്നാണ് ഈ പറഞ്ഞത്. ഒന്നാം തരം ഒരു ജമാഅത്ത് സംഘടന എന്നാണ് പറഞ്ഞത്. എന്നാൽ അംഗീകാരമോ അല്ലെങ്കിൽ ഒരു കുത്തലോ അതല്ലെങ്കിൽ ഒരു എതിർപ്പോ പ്രകടിപ്പിക്കുവാൻ വേണ്ടി സലഫി സംഘടന എന്ന പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രചരണത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ കൃത്യമായി ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. നിങ്ങൾ രംഗത്ത് വരുമ്പോൾ കൂടുതൽ പറഞ്ഞു തരും. ഇനി അതല്ല സാമ്പിൾ ഇപ്പോൾ തരാം. കാര്യം മുഖാമുഖമാണ്, വളരെ കുറച്ച് സമയമുള്ളൂ. ആ സമയത്തിനുള്ളിൽ ഒതുങ്ങി നിന്നിട്ട് അതിന് മറുപടി പറഞ്ഞുതരാം. ഒന്ന്, നമുക്കറിയാം ഭീകരവാദം എന്നാൽ, തീവ്രവാദം എന്നാൽ, ആ വിഷയത്തിൽ കൂടുതൽ ചോദ്യങ്ങൾ വരുമെന്ന് വിചാരിച്ചിരുന്നു. അതിനെക്കുറിച്ച് കുറച്ചുകൂടി വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. ഭീകരവാദം എന്ന് പറഞ്ഞാൽ, തീവ്രവാദം എന്ന് പറഞ്ഞാൽ പലപ്പോഴും സമയത്തിനും കാലത്തിനും അനുസരിച്ച് അതിൻ്റെ പ്രയോഗത്തിൽ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ഓരോ കാലഘട്ടത്തിലും അതിൻ്റെതായ മാറ്റങ്ങൾ ഭീകരവാദം എന്ന വാക്കിന് വന്നിട്ടുണ്ട്. സാമൂഹിക ശാസ്ത്രജ്ഞന്മാരും അതുപോലെ തന്നെ ഭീകരതയുടെ ചരിത്രം അന്വേഷിച്ചവരുമൊക്കെ അതത് കാലഘട്ടത്തിൽ ഭീകരത എന്ന വാക്ക് ഉപയോഗിച്ച വ്യത്യസ്തങ്ങളായ അവസ്ഥകൾ വിശദീകരിച്ചുകൊണ്ട് വളരെ പ്രബലമായ വളരെ ശക്തമായ ലേഖനങ്ങളും പുസ്തകങ്ങളുമൊക്കെ ആ വിഷയത്തിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്നാൽ 2001 സെപ്റ്റംബർ 11 വേൾഡ് ട്രേഡ് സെൻറ്റർ തകർക്കപ്പെട്ടതിന് ശേഷം ഭീകരത എന്ന വാക്കിനൊരു പുതിയ മുഖം കൈവന്നു. ഞാനത് വിശദീകരിക്കേണ്ടതില്ല, നമ്മളെല്ലാവരും അറിഞ്ഞവരാണ്, പലപ്പോഴും വിശദീകരിച്ചതുമാണ്, കേട്ടതുമാണ്. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും പ്രതിക്കൂട്ടി നിർത്തിക്കൊണ്ട് ഭീകരതയെ അവതരിപ്പിക്കുവാനുള്ള
ഒരു അമേരിക്കൻ അജണ്ട അതിൻ്റെ പിന്നിൽ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു എന്നത് നാം എല്ലാം അനുഭവിച്ചറിഞ്ഞവരാണ്. മീഡിയകൾ അതിനുവേണ്ടി പ്രോത്സാഹനം നൽകി. ഈ അമേരിക്കൻ അജണ്ട ലോകാടിസ്ഥാനത്തിൽ നടപ്പാക്കിയത് രണ്ട് മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതിലൊന്ന് പാശ്ചാത്യൻ മൂടുതാങ്ങികളായ മീഡിയകൾ. ആ മീഡിയകളെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും അത് തീവ്രവാദമാണെന്നും ഭീകരവാദമാണെന്നും ഭീകരവാദികളാണെന്നും ഒക്കെയുള്ള തെറ്റിദ്ധാരണ പരത്തുവാനും പടർത്തുവാനും വേണ്ടി വളരെ ശക്തമായി ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണങ്ങൾ മുമ്പ് നമ്മൾ ഒരുപാട് മുഖാമുഖങ്ങൾ ഈ വിഷയത്തിൽ, ഈ ഒരു മുഖാമുഖം വടുതലയിൽ വെച്ചുകൊണ്ട് ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട്. അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അതല്ലാത്ത ഒരുപാട് പ്രഭാഷണങ്ങളും നടത്തിയിട്ടുണ്ട്. അവിടെയെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതോടൊപ്പം തന്നെ അമേരിക്കൻ അജണ്ട അല്ലെങ്കിൽ പാശ്ചാത്യ സാമ്രാജ്യത്വ അജണ്ട ഈ സമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ച മറ്റൊരു വാദം, ഈ തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും മുന്നിൽ പ്രവർത്തിക്കുന്നത് സലഫികളാണ് ഈ തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും വാഗ്ദാക്കൾ എന്നാണ്. അത് പ്രചരിപ്പിച്ചതും രണ്ട് വഴിയാണ്. ഒന്ന്, അമേരിക്കൻ മൂടുതാങ്ങികളായ മീഡിയകൾ വഴി. രണ്ടാമത്, അവസരവാദത്തിൽ ആനന്ദം കണ്ടെത്തുന്ന ഇഖ്വാനുൽ മുസ്ലിമൂൻ വഴി. രണ്ട് മാധ്യമങ്ങളിലൂടെ ഈ വാദം തെളിയിക്കപ്പെട്ടു അല്ലെങ്കിൽ ലോകത്ത് പ്രചരിപ്പിക്കപ്പെട്ടു. എന്നാൽ മാന്യ സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഈ രൂപത്തിൽ തീവ്രവാദം വളർത്തുന്നത് സലഫികളാണ് എന്ന് ആദ്യം തന്നെ പാശ്ചാത്യ ലോകത്ത് പ്രചരിപ്പിക്കപ്പെട്ടുവെങ്കിലും ഈ കൊച്ചു കേരളത്തിൻ്റെ ഈ കൊച്ചു കേരളത്തിൽ അതിൻ്റെ ഇലയിണക്കങ്ങൾ ഈ അടുത്ത കാലഘട്ടത്തിലാണ് കാണാൻ തുടങ്ങിയത്. ഞങ്ങൾ വളരെ നന്നായി അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആദ്യം അത് വന്നത് ഇന്ത്യ ടുഡേ എന്ന ഒരു നമ്മുടെ നാട്ടിലെ ഒരു പത്രമുണ്ട്. അതിൻ്റെ സവിശേഷ വിശേഷം ഒന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഇന്ത്യ ടുഡേ എന്നൊരു പത്രം, അതിൽ ആദ്യം ഒരു മുസ്ലിം, പിന്നെ സലഫി, പിന്നെ തീവ്രവാദി എന്ന രൂപത്തിലൊരു കോളം വന്നിരുന്നു. നമ്മളത് സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അമേരിക്കയിൽ നിന്ന് സമ്മാനം വാങ്ങിയൊരു പെണ്ണ്, അരുന്ധതി റോയ് എന്ന ഒരു പെണ്ണ് ഔട്ട്ലുക്കിൽ ഒരു ലേഖനം എഴുതി, ലക്ഷറെ തൊയ്ബ, അതുപോലെ തന്നെ ഔസാമാബില്ലാതെ ഇങ്ങനെയുള്ള സംഘടനകളെയൊക്കെ വിലയിരുത്തുന്നു എന്ന പേരിലാണ് ആ ലേഖനം വന്നത്. അതിലും സലഫികളാണ് തീവ്രവാദത്തിൻ്റെ പിന്നിലെന്ന് അമേരിക്കയിൽ നിന്ന് സമ്മാനം വാങ്ങിയ അരുന്ധതി റോയ് ഔട്ട്ലുക്കിൽ എഴുതി. അത് കണ്ടപ്പോൾ നമ്മുടെ നാട്ടിലെ ജമാഅത്തുകാർക്ക് വല്ലാത്ത ആനന്ദം, വല്ലാത്ത സന്തോഷം, വല്ലാത്ത തുള്ളിച്ചാട്ടം. ഉടൻ തന്നെ ഔട്ട്ലുക്കിൽ വന്ന ലേഖനം പരിഭാഷപ്പെടുത്തണം. മൗദൂദി കൃതികൾ പരിഭാഷപ്പെടുത്തുന്നതിനേക്കാൾ സന്തോഷത്തോടുകൂടി നമ്മുടെ നാട്ടിലെ പത്രം നടത്തുന്ന, ഇസ്ലാമിൻ്റെ പേരിൽ പത്രം നടത്തുന്നു എന്ന് അവകാശപ്പെടുന്ന ആളുകൾ അരുന്ധതി റോയിയുടെ ആ ലേഖനം പരിഭാഷപ്പെടുത്തി നാല് ഭാഗങ്ങളായിക്കൊണ്ട് മാധ്യമം പത്രത്തിൽ തുടർച്ചയായി അരുന്ധതി റോയിയുടെ ലേഖനം വന്നു. സവിശേഷായതിൽ എന്തുള്ളത്? ഒന്നാമത്തെ ലേഖനത്തിൽ സലഫി എന്നൊരു വാക്ക് വന്നുപോയിട്ടുണ്ട്. അതാണ് ഉചിതമായിട്ടുള്ളത്. ഇങ്ങനെ ലേഖനം എഴുതി എന്നിട്ട് സലഫികളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശക്തമായ തുടക്കം, എന്നിട്ട് ഈ രൂപത്തിലുള്ള ഇലയിണക്കങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പാളയത്തിൽ നിന്ന് ആരംഭിച്ചു എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ വിളിച്ചു ചോദിച്ചു, അല്ല ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് സാഹിബിനോട് ചോദിച്ചു, അല്ല നിങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ജിഹാദിനെ സംബന്ധിച്ചും ജിഹാദിൻ്റെ പ്രാധാന്യം ആ ഖുതുബാത്ത് എന്ന പുസ്തകത്തിൽ നിന്ന് എടുത്തു മാറ്റിയെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾക്ക് ചോദിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു. ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് സാഹിബ് പറഞ്ഞു, നിങ്ങളാണ് അഥവാ ഈ ചോദ്യം ഉന്നയിക്കുന്ന ആളുകളാണ് സത്യത്തിൽ ഭീകരവാദികൾ. ബോംബെയിൽ ആ 26/11 എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ആ ബോംബെയിൽ നടന്ന താജിൽ നടന്ന അക്രമങ്ങളും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതൊക്കെ സലഫികളാണ്. ഔട്ട്ലുക്കിൽ ലേഖനമുണ്ട്, മറ്റുണ്ട്, മറിച്ചുണ്ട്, ഞങ്ങൾക്ക് മനസ്സിലായി, പണി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണല്ലോ ഒരാളെ അരിക്കാക്കാനും അഴുക്കാക്കാനും വളരെ സമർത്ഥന്മാരാണ്. അതിന് സാമർഥ്യമുണ്ട് എന്ന് പലവരും മുമ്പ് തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കതിൽ അത്ഭുതമൊന്നുമില്ല. പക്ഷേ പ്രമാണബദ്ധമായി ഇസ്ലാഹി പ്രസ്ഥാനം പ്രതികരിക്കും. എന്നിട്ട് ആ വാചകത്തിൽ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് സാഹിബ് പറയുന്നൊരു വാചകം കൂടിയുണ്ട്. എന്താണ് പറയുന്നതെന്ന് അറിയുമോ? അതിനെല്ലാവിധ ഈ തീവ്രവാദത്തിന് എല്ലാവിധ സഹായം ചെയ്തു കൊടുക്കുന്നത് സൗദിയാണ് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് എന്നാണ്. പക്ഷേ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ ഈ ലോകത്ത് ബാത്തിലിനെ നിലനിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒരു ബാത്തിലിനെ ഈ ലോകത്ത് അല്ലാഹു നിലനിർത്തുകയില്ല. സത്യം വന്നു, അസത്യം തകർന്നു, അസത്യം തകരാറുള്ളതാണെന്നത് റബ്ബിന്റെ പ്രഖ്യാപനമാണ്, അല്ലാഹുവിന്റെ പ്രഖ്യാപനമാണ്. 1000 ജമാഅത്തുകാർ സർവമാന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ആകാശത്തേക്ക് മുട്ടുചുരുട്ടി 1000 വട്ടം സലഫികൾ ഭീകരവാദികളാണ് എന്ന് പറഞ്ഞാലും, സലഫികളാണ് ഭീകരവാദം പ്രചരിപ്പിച്ചത് എന്ന് പറഞ്ഞാലും ഇല്ല,
ലോകമത് അംഗീകരിക്കില്ല, ചരിത്രം അതിന് സമ്മതിക്കില്ല. എന്തേ കാരണമെന്നറിയോ? ഇവർ തന്നെ ഒരു സാധനം പുറത്തിറക്കി. എന്താ ഇതിൻ്റെ പേരെന്നറിയോ? ഇസ്ലാമിക വിജ്ഞാന കോശം. ആരാണ് ഇതിൻ്റെ ഡയറക്ടർ? ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്. എത്രയാ ഇതിൻ്റെ വാള്യം? ഏഴ്. ഏഴാമത്തെ വാള്യത്തിൽ ഒരു ലേഖനം. എന്താണ് ലേഖനം? ലോക സലഫികളുടെ നേതാവ് ആരാണത്? ഉസാമ ബിൻ ലാദൻ. ഉസാമ ബിൻ ലാദൻ സലഫി നേതാവായി ഇന്ന് ജമാഅത്തുകാർ പറയുന്ന, മീഡിയകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന സലഫി നേതാവ് ഉസാമ ബിൻ ലാദൻ. എന്നാൽ ഉസാമ ബിൻ ലാദനെ കുറിച്ച് നമ്മളൊന്ന് സലഫി നേതാവിനെ കുറിച്ച് ഒന്ന് വായിച്ചു നോക്കിയതില്, വായിച്ചു നോക്കിയപ്പോൾ കേട്ടോളൂ എന്താ ഇതിലുള്ളത്. പലതും വായിക്കാനുണ്ട്, പ്രധാനപ്പെട്ടത് ഇപ്പോൾ സമയക്കുറവായത് കൊണ്ട് ഞാൻ വായിക്കാം. സൗദിയാണ് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നതെന്നാണ് ഒരു വാദം. അതിനെ കേട്ടോ മറുപടി. 1994 അണ്ടർലൈൻ, അല്ലെങ്കിൽ മുകളിൽ ലൈൻ വരച്ചോളൂ, കുഴപ്പമില്ല. 1994 എന്ന് പറഞ്ഞാൽ 2001 സെപ്റ്റംബർ 11 മുമ്പ്, 2001 സെപ്റ്റംബർ 11 ശേഷമാണ് ലോകാടിസ്ഥാനത്തിൽ ഉസാമ ബിൻ ലാദൻ എന്ന ഒരു ഭീകരവാദിയെ മീഡിയകൾ പരിചയപ്പെടുത്തുന്നത്. എന്നാൽ 1994 സൗദി ഭരണകൂടം ഇബ്നുലാദിന്റെ പൗരത്വം പിൻവലിക്കുകയും അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ കുറച്ചു മുമ്പ് മരവിപ്പിച്ച വിവരം പരസ്യപ്പെടുത്തുകയും ചെയ്തു. 94 തന്നെ സൗദി പൗരത്വം ഉസാമ ബിൻ ലാദനെ സൗദി പൗരത്വം പിൻവലിച്ചു എന്നാണ് ഇതിൽ പറയുന്നത്. സൗദി വിലാസം തനിക്ക് ആവശ്യമില്ലെന്ന് അദ്ദേഹം തിരിച്ചടിച്ചു. സൗദി വിലാസം എനിക്ക് വേണ്ടാന്ന് ഉസാമ ബിൻ ലാദൻ തിരിച്ചടിച്ചു എന്നാ. എന്ന് മാത്രമല്ല, തുടർന്ന് മറ്റു പല സൗദി പണ്ഡിതന്മാരെയും പ്രവർത്തകരെയും ചേർത്ത് അഡ്വൈസ് ആൻഡ് റിഫോം കമ്മിറ്റി ARC എന്ന ഒരു രാഷ്ട്രീയ ഗ്രൂപ്പ് ഉണ്ടാക്കി. അവർ പ്രസിദ്ധപ്പെടുത്തിയ 17 വിജ്ഞാപനങ്ങൾ സൗദി ഭരണകൂടത്തെ നിശിതമായി വിമർശിക്കുന്നവയാണ്. എന്നാൽ അവയിൽ ഒരിടത്തും അക്രമത്തെ പറ്റിയുള്ള പരാമർശമോ അതിനു വേണ്ടിയുള്ള പ്രേരണയോ ഇല്ല എന്ന്. അപ്പോൾ സൗദി ഭരണകൂടം ഉസാമ ബിൻ ലാദൻ എന്ന സലഫിയായ തീവ്രവാദി അംഗീകരിച്ചില്ല എന്നാണ് ഒന്ന് പറഞ്ഞത്. ഇനി സലഫിയായിട്ടും എന്ത് സൗദി അംഗീകരിച്ചില്ല? സൗദി അംഗീകരിച്ചില്ലെന്നൊരു സംശയമുണ്ട് എങ്കിൽ അതിനും മറുപടി ഇതിൽ തന്നെ ഉണ്ട്. എന്താണല്ലേ? കേട്ടോളൂ. ഇസ്ലാമിക പ്രതിബദ്ധതയും സാമൂഹിക ബോധവും ചെറുപ്പം മുതലേ ഉസാമ പ്രകടിപ്പിച്ചിരുന്നു. എന്തായി പറഞ്ഞത്? ഇസ്ലാമിക പ്രതിബദ്ധത, സാമൂഹിക ബോധം ചെറുപ്പം മുതലേ ഉസാമ പ്രകടിപ്പിച്ചു വന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ഹജ്ജ് തീർത്ഥാടകർക്ക് ആദിത്യമരുളാൻ പിതാവ് വലിയ താല്പര്യമെടുത്തിരുന്നു. അവരിൽ മഹാപണ്ഡിതന്മാരും ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെ നേതാക്കളും ഉൾപ്പെട്ടിരുന്നു. വലിയ നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നുവെന്നാണ്. ഇനി ശ്രദ്ധിച്ചോളൂ, അവരുമായുള്ള സമ്പർക്കം ഉസാമയെ സ്വാധീനിച്ചു. സെക്കൻഡറി സ്കൂളിലും യൂണിവേഴ്സിറ്റിയിലും പഠിക്കുമ്പോൾ മറ്റു പല സതീർത്ഥരെയും പോലെ ഉസാമയും അൽ ഇഖ്വാനുൽ മുസ്ലിമൂനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു. ഇന്ന് ഉസാമ ഇല്ലാതെ സലഫിയാണെന്ന് പറയാൻ ജമാഅത്തുകാരന് വമ്പൽ, എഴുതാൻ അരുന്ധതി റോയ്ക്ക് വമ്പൽ, പരിഭാഷപ്പെടുത്താൻ മാധ്യമത്തിന് വമ്പൽ. പക്ഷേ എന്താ സംഭവിച്ചതറിയോ? ഔട്ട്ലുക്ക് വായിക്കുന്നതിന് മുമ്പ് വിജ്ഞാനകോശം ഒന്ന് മറിച്ചു നോക്കണമായിരുന്നു. എന്നിട്ട് വേണമായിരുന്നു ലേഖനം എഴുതാൻ. എന്താ എഴുതി വെച്ചത്? ഉസാമ ബിൻ ലാദൻ ഇഖ്വാനുൽ മുസ്ലിമൂനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു. യൂണിവേഴ്സിറ്റിയിൽ നിർബന്ധമായിരുന്നു ഇസ്ലാമിക പഠനങ്ങൾ. ഫലസ്തീനി പണ്ഡിതനായ അബ്ദുള്ള അസ്സാം, ഷെയ്ഖ് മുഹമ്മദ് കുത്തുബ് എന്നിവരാണ് ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ അധ്യാപകർ. ആരാണ് ഉസാമ ബിൻ ലാദന്റെ അധ്യാപകൻ? ഉസ്താദ് മുഹമ്മദ് കുത്തുബ്. ആരാ മുഹമ്മദ് കുത്തുബ്? വിശിഷ്ടാതിഥിയായി ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ നടത്തിയ സമ്മേളനത്തിൽ കൊണ്ടുവന്നിരുത്തിയാണ് മുഹമ്മദ് കുത്തുബ്. ആ മുഹമ്മദ് കുത്തുബാണ് ഉസാമയെ പഠിപ്പിച്ചത്. ഇത് ഞങ്ങൾ പറഞ്ഞതല്ല, അരുന്ധതി റോയ് എഴുതിയതല്ല, ഔട്ട്ലുക്കിന്റെ പരിഭാഷയല്ല, നേരെ മറിച്ചോ ഇസ്ലാമിക വിജ്ഞാന കോശം. അപ്പൊ ആർക്കാ ബന്ധം? ഇനി തീവ്രവാദ പ്രസ്ഥാനം ഉണ്ടാക്കിയത് ആരാണെന്നാ കേട്ടോളൂ. കൃത്യമായി സംഘടന തന്നെ വിവിധ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിലും, എന്താണ് ഭിന്നിച്ചു കിടന്ന തീവ്രവാദികളെയൊക്കെ കൂടി സംഘടിപ്പിച്ചു, ഏകോപിപ്പിച്ചു. ഇത് മലയാളത്തിലുള്ള ബുക്കാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ 50-ാം വാർഷിക പതിപ്പ്. ഇതൊക്കെ ഞങ്ങളുടെ കയ്യിൽ ഇല്ലാതില്ല, വളരെ പഴുക്കുണ്ട്, ചുവന്നിട്ടുണ്ട് ഈ പുസ്തകം. പഴക്കം കൊണ്ട് വയസ്സനായിട്ടുണ്ട്, കിളവനായിട്ടുണ്ട്. എന്നാലും ഞങ്ങളിത് ഒരു മാന്യതയോർത്തിട്ട് ഞങ്ങളിതൊക്കെ മടക്കി വെക്കുക. കാര്യം എന്ന് വെച്ചാൽ ഒരു ജന്തുവിനെ തല്ലുമ്പോഴൊരു മര്യാദയൊക്കെ വേണമല്ലോ. ആ മര്യാദ ഞങ്ങൾ പാലിച്ചിട്ടുണ്ട്. പക്ഷേ
വരട്ടലും ഭീഷണികളുമായി ജമാഅത്തുകാർ ഫോൺ വിളികളുമായി രംഗത്ത് വരുമ്പോൾ ഞങ്ങൾക്ക് പറയുന്നത് ഈ അടുത്ത പ്രദേശത്ത് ഇത് പറഞ്ഞു എന്ന് ഞങ്ങൾ അറിഞ്ഞു, ഇത് പ്രചരിപ്പിക്കുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു, അതുകൊണ്ടാണ് വായിക്കുന്നത്. കേട്ടോളൂ, വിവിധ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിലും ജമാഅത്തിൻ്റെ പങ്ക് പ്രധാനമാണ്. ആ മലയാളത്തിലാണ് എഴുതി വെച്ചിരിക്കുന്നത്, തലമുറിച്ചോ വാലുമുറിച്ചോ പരിശോധിച്ചോളൂ. ഇനിയോ, രാഷ്ട്രീയ മേഖലയിൽ 13 സംഘടനകൾ ചേർന്ന തഹരീക്കെ കാശ്മീർ, കണ്ടാ, തഹരീക്കെ ഹുര്യത്തെ കാശ്മീർ, കാശ്മീർ സ്വാതന്ത്ര്യ പ്രസ്ഥാനം എന്ന പേരിൽ ഒരു മുന്നണിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രൂപ്പിലെ ഏറ്റവും വലിയ സംഘടന ജമാഅത്താണ്. അരാഷ്ട്രീയനായ അഡ്വക്കേറ്റ് മിയാൻ അബ്ദുൽ ഖയ്യൂമാണ് മുന്നണിയുടെ അധ്യക്ഷൻ. സെക്രട്ടറിയായ മുഹമ്മദ് അഷറഫ് സഹ്റായി കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയുടെയും സെക്രട്ടറി ജനറലാണ്. സൈനിക മേഖലയിൽ വിവിധ സായുധ ഗ്രൂപ്പുകൾ ചേർന്ന് രൂപം നൽകിയ മുത്തഹിദ ജിഹാദ് കൗൺസിലിൻ്റെ ചെയർമാൻ അലി മുഹമ്മദ് ഡാറും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളിലൊരാളത്രേ. ഇനി അതുമാത്രമല്ല, ഇനി കേട്ടോളൂ, നമ്മുടെ ഇന്ത്യയിലെ പെട്ട പ്രദേശമാണ് കാശ്മീരെ. ഇപ്പോൾ വിവാദം പൊട്ടിത്തെറി കിടക്കണ കാശ്മീർ, ആ കാശ്മീരിലെ സംഭവം പറയണേ, അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനം, കാര്യമായ പ്രവർത്തനം പറയണത് കേട്ടോളൂ. താഴ്വരയിൽ, ഏത്, കാശ്മീർ താഴ്വരയിൽ, ലോകത്തെവിടെയെങ്കിലും സ്വർഗമുണ്ടെങ്കിൽ, ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതിവിടെയാണ്, ഇവിടെയാണ്, ഇവിടെയാണെന്ന് നെഹ്റു വിളിച്ചു പറഞ്ഞ ആ കാശ്മീരിൻ്റെ താഴ്വരയിൽ തീവ്രവാദി പ്രവർത്തനം ശക്തിപ്പെട്ടതിനു ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. ഇത് മലയാളാണ്, ഔട്ട്ലുക്ക് അല്ല, ഇത് അരുന്ധതി റോയുടെ ലേഖനമല്ല. നേരെ മറിച്ച് ഈ ലേഖനം 300 എഴുതിയ ലേഖനമാണ്, മലയാളത്തിലാണ്. എന്ത്, താഴ്വരയിൽ തീവ്രവാദി പ്രവർത്തനം ശക്തിപ്പെട്ടതിനു ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചുള്ളതായി പറയപ്പെടുന്നു. താഴ്വരയിലെ ഏറ്റവും ശക്തമായ തീവ്രവാദി ഗ്രൂപ്പുകളിലൊന്നായ ഹിസ്ബുൽ മുജാഹിദീൻ, ഓ സലഫി സലഫി മുജാഹിദീൻ, ആ നമ്മുടെ മുജാഹിദ്, ആ നമ്മുടെ മുജാഹിദല്ല, ഹിസ്ബുൽ മുജാഹിദീൻ, മനസ്സിലായില്ലേ, ജമാഅത്തെ ഇസ്ലാമി എന്ന്, ആ ജമാഅത്തെ ഇസ്ലാമിയുടെ മറ്റൊരു പേരാണെന്ന് പറഞ്ഞത്, ഹിസ്ബുൽ മുജാഹിദീൻ ജമാഅത്തെ ഇസ്ലാമി അനുകൂല ഗ്രൂപ്പാണ്, സലഫി അല്ല, അനുകൂല ഗ്രൂപ്പാണ്. ഇനിയോ, ഇതിന് പുറമെ അള്ളാ ടൈഗേഴ്സ്, സുബ്ഹാനല്ലാഹ്, അള്ളാ ടൈഗേഴ്സ്, നമ്മൾ സുന്നി ടൈഗേഴ്സ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഇത് അള്ളാ ടൈഗേഴ്സ് ആ എന്ന ഒരു സംഘത്തിനും ജമാഅത്ത് രൂപം കൊടുത്തിട്ടുണ്ട്, ജമാഅത്തെ ഇസ്ലാമി രൂപം കൊടുത്തിട്ടുണ്ട്. ജനങ്ങളിൽ ഇസ്ലാമിക ചൈതന്യം വളർത്തുകയും നിലർത്തുകയുമാണ് ഈ സംഘത്തിൻ്റെ മുഖ്യമായ പ്രവർത്തനമെന്ന് പറയപ്പെടുന്നു. കീല സത്യത്തിൽ അതല്ല, നേരെ മറിച്ചോ, എല്ലാ തീവ്രവാദത്തിനും ശാക്തീകരണം കൊടുക്കുക, ഭിന്നിച്ചിരിക്കുന്ന തീവ്രവാദികളൊക്കെ സംഘടിപ്പിച്ച് ഒന്നിപ്പിച്ചു കൊണ്ടുപോവുക. ഇതൊക്കെ മലയാളത്തിൽ എഴുതി വെച്ചിട്ടില്ലേ, എന്നിട്ട് തൻ്റെ കിരീടം മറ്റവൻ്റെ തലയെടുത്ത് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മാറി നോക്കുക എന്ന് പറഞ്ഞാൽ അയ്യേ, അത് നാണക്കേടാണ്. സ്വന്തം കിരീടം മറ്റുള്ളവന് വെച്ചു കൊടുക്കരുത്, അത് ആക്ഷേപത്തിന് അർഹതയുള്ളതാണ് എന്ന് മാത്രമേ അതിനെ സംബന്ധിച്ച് തൽക്കാലം സൂചിപ്പിക്കുന്നുള്ളൂ. ഇൻഷാ അള്ളാ വേണ്ടി വന്നാൽ വീണ്ടും ആവാം. വളരെ വ്യക്തമായി അനസ് മൗലവി കാര്യങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. ചാണകുഴിയിൽ വീണവൻ അതിൻ്റെ അടുത്തുകൂടി പോകുന്നവനെ നോക്കി തൻ്റെ ദേഹത്ത് കുറച്ച് ചെളിയുണ്ട് എന്ന് പറയുന്ന രൂപത്തിലുള്ള വർത്തമാനങ്ങളാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം. ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാപനം തന്നെ ഖുർആനിക വിരുദ്ധമാണെന്ന് അതിൻ്റെ സമുന്നത നേതാവായിരുന്ന പബ്ലിക്കേഷൻ സെക്രട്ടറി ആയിരുന്ന സദറുദ്ദീൻ ഇസ്ലാഹി ഇസ്ലാമും സംഘടിത ജീവിതവും എന്ന പുസ്തകത്തിൽ പ്രഖ്യാപിക്കുന്നത് ആമുഖമായി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അദ്ദേഹം ഇസ്ലാമും സംഘടിത ജീവിതവും എന്ന പുസ്തകത്തിൽ പറയുന്നത് ഭരണം സ്ഥാപിക്കുക എന്ന ഒരു കൽപ്പന ഖുർആനിലില്ലെന്ന് സമ്മതിക്കാം. അപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെ രൂപീകരണം തന്നെ ഖുർആനിൽ കൽപ്പിക്കപ്പെടാത്ത ഒരു നിർദ്ദേശത്തെ മുഖ്യമായി എടുത്തുകൊണ്ടാണ്. അപ്പം ഭരണം സ്ഥാപിക്കുക എന്ന കൽപ്പന ഖുർആനിലില്ല. ചോദ്യം അപ്പം ചോദ്യം, ഈ ഇത്രയും തീവ്രമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ട് മുസ്ലിം സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായി പൊതുവേദികളിൽ അങ്ങേയറ്റം സഹകരിക്കുന്നതായും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതായും നദ്വത്തുൽ മുജാഹിദീൻ പ്രവർത്തിക്കുന്നതായും കാണാൻ കഴിയുന്നു. ഇത് നദ്വത്തുൽ മുജാഹിദീൻ തിരുത്താൻ തയ്യാറുണ്ടോ?
ഇസ്ലാമുമായി ബന്ധമില്ലാത്ത പ്രസ്ഥാനങ്ങളുമായി, അത് ജമാഅത്തെ ഇസ്ലാമിയാകട്ടെ, ഖാദിയാനിസം സ്വീകരിക്കുന്നവരാകട്ടെ, ചേകനൂരിസം സ്വീകരിക്കുന്നവരാകട്ടെ, ഇസ്ലാമിൻ്റെ ഘടകവിരുദ്ധമായ ആശയാദർശങ്ങൾ പുലർത്തുന്നവരുമായി മുജാഹിദ് പ്രസ്ഥാനം സഹകരിക്കുന്നതിന് എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത് എന്നാണ് സുഹൃത്തിൻ്റെ ചോദ്യം. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നിലപാട് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ഇസ്ലാമിൻ്റെ ആശയാദർശങ്ങൾ ബഹുജനങ്ങൾക്ക് പഠിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുക, വ്യക്തി സമ്പർക്കങ്ങളിലൂടെയുള്ള ദഅവത്തുകളും ലഘുലേഖകളും സീഡികളും അതിൻ്റെ മുഖപത്രങ്ങളും മറ്റു പ്രസിദ്ധീകരണങ്ങളും സമ്മേളനങ്ങളും എക്സിബിഷനുകളും സെമിനാറുകളും മുഖാമുഖങ്ങളും പൊതുയോഗങ്ങളുമെല്ലാം ഒരൊറ്റ ലക്ഷ്യം മാത്രം മുൻനിർത്തി ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ എന്ന ആദർശം മുറുകെ പിടിച്ചെങ്കിൽ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ലെന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിൻ്റെ ദൂതനാണെന്നും സാക്ഷ്യം വഹിക്കുക. ഈ രണ്ട് സാക്ഷ്യത്തിനുമെതിരായി പ്രവർത്തിക്കുന്ന ആളുകൾ ഇസ്ലാമിൻ്റെ പേര് പറയാൻ അർഹരല്ലെന്നും ഇസ്ലാമിനെ പ്രബോധനം ചെയ്യാൻ അവകാശമുള്ളവരാണെന്നും അതിൽ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല എന്നാണ് ചോദ്യകർത്താവിനോട് സൂചിപ്പിക്കാനുള്ളത്. ചേകന്നൂരികളെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഷഹാദത്തിനെ ചോദ്യം ചെയ്ത് കുഫറിൻ്റെ വഴി സ്വീകരിച്ചവരാണ്. അതായത് വിശുദ്ധ ഖുർആൻ മാത്രമേ സ്വീകരിക്കേണ്ടതുള്ളൂ എന്ന് പറഞ്ഞ് ഖുർആനിൻ്റെ നിർദ്ദേശങ്ങൾ അഥവാ പ്രവാചകനെ അനുസരിക്കേണ്ടതുണ്ട്, മാതൃകയാക്കേണ്ടതുണ്ട് എന്നുള്ള നിർദ്ദേശത്തെ തള്ളി ഹദീസിനെ പരിഹസിക്കുകയും സ്വഹാബാക്കളെ അവഹേളിക്കുകയും ചെയ്ത് പുറത്തുപോയി. ആ പ്രസ്ഥാനത്തോട് സ്വീകരിക്കേണ്ട സമീപനത്തെക്കുറിച്ചും മുജാഹിദ് പ്രസ്ഥാനത്തിന് അറിയാം. ഖാദിയാനികൾ മുസ്ലിം ലോകം ഇജ്മാഅായി കാഫ് കുഫറിലാണെന്നും ഇസ്ലാമിക ലോകത്തിന് പുറത്താണ് എന്നും പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു മുക്കുമൂലയിൽ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഇസ്ലാമിൻ്റെ ഏതെങ്കിലും ഒരു വിഭാഗം ഇസ്ലാമിൻ്റെ പേര് പറയുന്നവരാണ് ഖാദിയാനികൾ എങ്കിലും അഹമ്മദിയ ജമാഅത്തിനെ സംബന്ധിച്ച് അത് ജൂതൻ്റെ ബ്രിട്ടീഷുകാരൻ്റെ സൃഷ്ടിയായി കടന്നു വരികയും ഏതൊരു ആദർശത്തിൻ്റെ മൂശയിലാണോ ഷിയായിസം രൂപം കൊണ്ടത് അതേ ജൂതൻ്റെ ആശയത്തിൻ്റെ മൂശയിൽ തന്നെ രൂപം കൊണ്ട ഖാദിയാനി ആദർശം ജമാഅത്തെ ഇസ്ലാമിയേക്കാൾ ക്രൂരമായി ജമാഅത്തെ ഇസ്ലാമിയേക്കാൾ ശക്തമായി പ്രത്യക്ഷമായി ഇസ്ലാമിൻ്റെ കടക്ക് കത്തിവെക്കുകയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഖ്യാപനത്തെയും വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളെയും ചോദ്യം ചെയ്യുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ല അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ എനിക്ക് ശേഷം ഇനി ഒരു പ്രവാചകനില്ലെന്നും എൻ്റെ കാലശേഷം ഞാൻ പ്രവാചകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നന്നെ ചുരുങ്ങിയത് 30 കള്ളപ്രവാചകന്മാരെങ്കിലും കടന്നു വരികയും ചെയ്യും എന്ന് പറയുമ്പോൾ ഖാദിയാനികളോട് സ്വീകരിക്കേണ്ട സമീപനവും മുജാഹിദ് പ്രസ്ഥാനത്തിന് അറിയാം. ഇതിൻ്റെ അർത്ഥം ആദർശത്തിൽ ജമാഅത്തെ ഇസ്ലാമിയാകട്ടെ, തബ്ലീഗ് ജമാഅത്താകട്ടെ, ഖാദിയാനികളാകട്ടെ, ത്വരീഖത്തുകാരാകട്ടെ, സമസ്തക്കാരാകട്ടെ, ചേകനൂരികളാകട്ടെ, NDF ആകട്ടെ, ആരായിരുന്നാലും ആദർശപരമായി അവരുടെ ന്യൂനതകൾ പ്രമാണബദ്ധമായി ചൂണ്ടിക്കാട്ടുക എന്ന സമീപനമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിനുള്ളത്. ഭൗതികമായി യോജിക്കുന്ന മേഖലയിൽ യോജിക്കുന്നതിനൊരു വിരോധവുമില്ല. ആ നിലക്ക് വല്ല വേദിയും പങ്കിട്ടിട്ടുണ്ടാകാം എന്നല്ലാതെ, അല്ലെങ്കിൽ സംവാദത്തിൻ്റെ വേദികൾ പങ്കിട്ടുണ്ടാകാം എന്നല്ലാതെ, ജമാഅത്തിൻ്റെ ഏതെങ്കിലും ഒരു ആദർശം സ്വീകരിക്കുന്നത് ശരിയാണ് എന്ന മട്ടിൽ ജമാഅത്തുകാരുമായോ ഖാദിയാനികളുമായോ ചേകന്നൂരികളുമായോ വേദി പങ്കിടുന്ന സമ്പ്രദായം മുജാഹിദ് പ്രസ്ഥാനത്തിനില്ല. ചേകന്നൂരികളുമായി വാദപ്രതിവാദ വേദികളിൽ മുഖാമുഖങ്ങളിൽ പങ്കിട്ടിട്ടുണ്ടാകാം. അതേപോലെ തന്നെ സമസ്തക്കാരുമായി ശിർക്കും കുഫറും കബർപൂജയും പ്രോത്സാഹിപ്പിക്കുന്ന ഇസ്ലാമിക വിരുദ്ധാശയം പുലർത്തുന്ന ആളുകളുമായി വേദി പങ്കിട്ടുണ്ടാകാം. അതേപോലെ ഖാദിയാനികൾ അവരുമായി സംവാദങ്ങൾ നടത്തുമ്പോഴും മുബാഹല നടത്തുമ്പോഴും ഇസ്ലാമികമായി അവരുമായി വേദികൾ പങ്കിട്ടിട്ടുണ്ടാകാം എന്നല്ലാതെ, ഏതെങ്കിലും പിഴച്ച ആദർശങ്ങളെ ന്യായീകരിക്കാൻ അവസരമുള്ളയിടത്ത് വേദി പങ്കിടുന്ന ഒരു സ്വഭാവം മുജാഹിദ് പ്രസ്ഥാനത്തിനില്ല. ഒരിക്കലും ഈ ആദർശം സ്വീകരിക്കാത്തവരെ 100% അസ്പൃശ്യരായി നിർത്തണമെന്നോ അവർക്കെതിരെ ആയുധമെടുക്കണമെന്നോ അവർക്കെതിരെ വാളെടുക്കണമെന്നോ ഉള്ള കൽപ്പന ഇസ്ലാമിലില്ല. നോക്കൂ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരുണയുടെ ആദർശവും ഇസ്ലാം സ്വീകരിക്കാത്തവരുടെ നിലപാടും നേരത്തെ ഇവിടെ വിഷയാവതരണത്തിൽ തന്നെ സൂചിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഒരു കാര്യം മാത്രം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നിന്ന് ലോകത്തു നിന്ന് പിരിഞ്ഞു പോകുന്നു. ആ പിരിഞ്ഞു പോകുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പടയങ്കി ഒരു ജൂതൻ്റെ വീട്ടിൽ പണയത്തനായിരുന്നു. പ്രവാചകന് അയൽവാസികളായി സ്വഹാബാക്കളുണ്ട്, പ്രിയപ്പെട്ടവരുണ്ട്. ഇസ്ലാമിനെ ഏറ്റവും അധികം നശിപ്പിക്കാൻ വേണ്ടി താല്പര്യപ്പെടുകയും അതേപോലെ തന്നെ റബ്ബിന് പുത്രനുണ്ട് എന്ന ആകാശ ഭൂമികൾ പൊട്ടിപ്പിളരാൻ മാത്രം ഗൗരവമുള്ള ആശയം സ്വീകരിക്കുകയും
അതേപോലെ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി കുടിലതന്ത്രങ്ങൾക്ക് രൂപം കൊടുക്കുകയും മഹ്ലൂബ് അൽ മഹ്ദൂബ് അലൈഹിം കോപിക്കപ്പെട്ടവരെന്ന് വിശുദ്ധ ഖുർആനിലെ പ്രഥമ അധ്യായത്തിൽ തന്നെ പരാമർശിക്കപ്പെടുകയും ചെയ്ത ദൂതരുമായി ഒരു ബന്ധവും പാടില്ല എന്നല്ല, അയൽപക്ക ബന്ധം പുലർത്തിയിരുന്നു. വീട്ടിൽ ഒരൽപ്പം ധാന്യങ്ങളുടെ ആവശ്യം വന്നപ്പോൾ സ്വന്തം പടയെങ്കിൽ പണയം വെച്ച് അവിടെ നിന്ന് ധാന്യം കടം വാങ്ങിയെങ്കിൽ അത്തരം പൊതുവായ ആദർശ വൈരുദ്ധ്യം കടന്നു വരാനിടയില്ലാത്ത പൊതുവിഷയങ്ങളിൽ ജൂതനുമായി സഹകരിക്കാം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ജൂതന്റെ മയ്യത്ത് കണ്ടുപോകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എണീറ്റുന്നു. സ്വഹാബത്ത് ചോദിച്ചു, ജൂതന്റെ മയ്യത്തല്ലേ? പ്രവാചകൻ പറഞ്ഞു, എങ്കിലും മനുഷ്യനാണല്ലോ. ആ ഒരു നിലവാരത്തിൽ മനുഷ്യരായി ഖാദിയാനികളെ പരിഗണിക്കാൻ ഞങ്ങൾക്കറിയാം, ജമാഅത്തെ ഇസ്ലാമിയെ പരിഗണിക്കാൻ ഞങ്ങൾക്കറിയാം. എന്നു മാത്രമല്ല, പൊതുവിഷയങ്ങളിൽ മുസ്ലിങ്ങളല്ലാത്തവരോടും സഹകരിക്കും. അതുകൊണ്ടാണ് ഇവിടെയുള്ള ഇസ്ലാമിൻ്റെ അടിത്തറയിൽ ഉള്ളതല്ലാത്ത മതേതര സംവിധാനത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ സംവിധാനങ്ങളുമായി മുജാഹിദ് പ്രസ്ഥാനം സഹകരിക്കുന്നത്. അതിന് ഇസ്ലാമിൽ മാതൃകയുണ്ട്, അതേപോലെ തന്നെ പ്രവാചകന്റെ അനുവാദമുണ്ട്. ആ നിലക്കല്ലാതെ നേരത്തെ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ ഒരു അടിസ്ഥാനപരമായ പ്രസക്തമായ ഒരു വിഷയമോ ചോദ്യമോ ആണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടത് എന്ന് കരുതുന്നില്ല എന്ന് മാത്രമാണ് അതിന് പറയാനുള്ളത്. മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ ആദർശ വ്യതിരേകത കാത്തുസൂക്ഷിച്ചുകൊണ്ട് എടുക്കുന്ന നിലപാടുകളെ സംബന്ധിച്ച് വളരെ കൃത്യമായി ശംസുദ്ദീൻ പാലത്ത് വിശദീകരിക്കുകയുണ്ടായി. കൃത്യം 10 മണിക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാനാണ് നാം ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടിയുടെ സമാപന പ്രസംഗം പ്രൗഢോജ്വല വാഗ്മി മുജാഹിദ് ബാലുശ്ശേരി നിർവഹിക്കും. അതിനു മുമ്പ് ഏതാനും ചില ചോദ്യങ്ങൾ കൂടി നാം അവസരം നൽകുന്നു. അടുത്ത ചോദ്യം. അനസ് അസീസ് പള്ളിമുക്ക്. ഷിയായിസത്തിൻ്റെ ഇന്ത്യൻ പതിപ്പാണ് ജമാഅത്തെ ഇസ്ലാമിയും മറ്റ് ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെന്നും ഇവിടെ പറഞ്ഞു. എനിക്ക് ചോദിക്കാനുള്ളത്, ഷിയായിസവും ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുമായി ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി മുന്നേറുന്ന പ്രസ്ഥാനങ്ങളുമായുള്ള ആദർശ പൊരുത്തം ഒന്ന് വിശദീകരിക്കണം, രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട്. ഷിയായിസവുമായി ഇത്തരത്തിലുള്ള സംഘടനകളെല്ലാം ബന്ധപ്പെടുന്നുണ്ട്, അതിൻ്റെ തെളിവുകൾ എന്താണ് എന്നാണ് ചോദിച്ചത്. സത്യത്തിൽ ഷിയായിസം എന്ന് പറഞ്ഞാൽ തന്നെ ഇസ്ലാമിനെ തകർക്കാൻ ജൂതലോബികൾ ഉണ്ടാക്കിയ ഒരു സംഘമാണ്. സുഹൈൻ കുന്നിൻ്റെ താഴ്വരയിൽ ഒരുമിച്ചുകൂടിയ യഹൂദികൾ ഇസ്ലാമിക സമൂഹത്തിൻ്റെ കെട്ടുറപ്പ് നശിപ്പിക്കുവാൻ വേണ്ടി അബ്ദുല്ലാഹിബിൻ സബ എന്ന ഒരു മനുഷ്യനെ നിയോഗിച്ചുകൊണ്ട് ഇസ്ലാമിക ലോകത്തുണ്ടാക്കിയ ആഭ്യന്തര പ്രശ്നങ്ങളുടെ പരിണിതഫലമായി ഉത്ഭവിച്ചു വന്ന ഒരു സംഘമാണ് സത്യത്തിൽ ഷിയാക്കൾ. ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ ചില ചിന്താധാരകൾ ഈ ലോകത്തിന് മുന്നിൽ സമർപ്പിക്കാനുണ്ടായിരുന്നു. ആ ചിന്താധാരകളിൽ പ്രധാനപ്പെട്ട ഒരു ചിന്താധാരയായിരുന്നു ഇമാമിയ സങ്കല്പം. അതെ, അഹ്ലു ബൈത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആ പരമ്പരയിൽ എണ്ണപ്പെടുന്ന 12 ഇമാമുകൾ അവരാണ് ഭരണം കൈയാളാൻ അവകാശമുള്ളതെന്നും അവർ വഴിയാണ് ലോകം നയിക്കപ്പെടേണ്ടതുമെന്നുമുള്ള ഇമാമിയ സങ്കല്പത്തിന്മേൽ ഉയർത്തപ്പെട്ട ഈ ഷിയാക്കൾ, ഷിയാ സിദ്ധാന്തങ്ങൾ പിൽക്കാലഘട്ടത്തിൽ രാഷ്ട്രീയമായ ചില നീക്കുപോക്കുകളിൽ വളരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുകയും തങ്ങളുടേതായ ചില ചിന്താധാരകൾ ആവിഷ്കരിക്കുകയും ചെയ്തു എന്നത് നമുക്ക് കാണാം. വളരെ പിഴച്ച അപകടകരമായ വാദങ്ങൾ അവർ അവതരിപ്പിക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ ഖുർആൻ, ആ ഖുർആൻ ഇന്ന് അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ നിലവിലില്ല എന്നവർ വാദിച്ചു. നേരെ മറിച്ച് ഇന്ന് നിലവിലുള്ള ഖുർആൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൈകടത്തിയ ഖുർആനാണെന്ന് അവർ വാദിച്ചു. 3 ആളുകളല്ലാതെ സഹാബികളിൽ നിന്ന് ഇതരരായ ആളുകൾ ദീനിൽ നിന്ന് മുർത്തദ്ദായി പോയവരാണ് എന്നവർ വാദിച്ചു. അങ്ങനെ വളരെയധികം പിഴച്ച വാദഗതികളുമായി ഷിയാക്കൾ ലോകത്ത് കടന്നു വന്നു. എന്നാൽ ഇസ്ലാമിക സമൂഹം ഷിയാക്കളെ കണ്ടറിയുകയും മനസ്സിലാക്കുകയും അവരുടെ ഈ പിഴച്ച വാദങ്ങളെക്കുറിച്ച് ബോധവാന്മാരാവുകയും മുഖ്യധാരയിൽ കടന്നു വരുന്നതിൽ നിന്ന് ഏതെല്ലാം നിലക്ക് അവരെ തടയാമോ ആ നിലക്കെല്ലാം അവരെ തടയുവാനുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ പിൽക്കാലഘട്ടത്തിൽ അതേ ഷിയാക്കളുടെ സിദ്ധാന്തങ്ങൾ മറ്റൊരു രൂപത്തിൽ മുസ്ലിം സമൂഹത്തിനിടയിൽ അവതരിപ്പിക്കാനുള്ള ശ്രമം നടന്നു. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് സത്യത്തിൽ ഇന്ത്യ രാജ്യത്ത് മൗദൂദി സാഹിബ് പ്രവർത്തിച്ചത്. ഷിയാക്കളുടെ ഇമാമിയ സങ്കല്പം മറ്റൊരു രൂപത്തിൽ മൗദൂദി സാഹിബ് അവതരിപ്പിച്ചുകൊണ്ട് പുതിയൊരു ചിന്താധാരയ്ക്ക് ഇവിടെ രൂപം കൊടുത്തു. അതായിരുന്നു സത്യത്തിൽ മൗദൂദി സാഹിബ് അവതരിപ്പിച്ച ഹുക്കൂമത്തെ ഇലാഹി എന്ന ഹാക്കിമിയത്ത് എന്ന് പറയുന്ന മതരാഷ്ട്രവാദം എന്ന് പറയുന്ന ആ സിദ്ധാന്തം. മാത്രമല്ല, ഈ ഷിയാക്കളുമായി മുസ്ലിം സമൂഹം വെച്ചു പുലർത്തുന്ന അകലം കുറച്ചു കൊണ്ടുവരാൻ വളരെ ശക്തമായ ശ്രമങ്ങളാണ് മൗദൂദി സാഹിബ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടത്തിയത്.
ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ആ വിഷയങ്ങളും അതിൻ്റെ തെളിവുകളും മാത്രം ഉദ്ധരിച്ചുകൊണ്ട് ഉന്നയിച്ചുകൊണ്ട് ഒരു പുസ്തകം തന്നെ നമുക്ക് സമർപ്പിക്കാനുണ്ട്. അഷഖീഖാൻ എന്ന പേരിൽ പുറത്തിറങ്ങിയ, അൽ മൗദൂദി വൽ ഹുമൈനി എന്ന പേരിൽ പുറത്തിറങ്ങിയ പുസ്തകമാണിത്. കൃത്യമായ തെളിവുകളും രേഖകളും അതേ ഉറുദുവിലിറങ്ങിയ പത്രക്കോളങ്ങളും മൗദൂദി സാഹിബ് നടത്തിയ പ്രസ്താവനകളുമെല്ലാം കൃത്യമായി അതിൽ കാണാം. എത്രത്തോളം ലോകം കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ഇസ്ലാമിക വിരുദ്ധ നയം സ്വീകരിച്ച ആളെന്ന് മുദ്രകുത്തുകയും ചെയ്ത ആയത്തുള്ള റൂഹുല്ലാ ഖുമൈനി, ആ ആയത്തുള്ള റൂഹുല്ലാ ഖുമൈനി ഇറാനിൽ പടയോട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് മൗദൂദി സാഹിബ് ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കുന്നത്. എന്നാൽ ആയത്തുള്ള റൂഹുല്ലാ ഖുമൈനി ആ രൂപത്തിൽ ഇറാൻ വിപ്ലവം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മൗദൂദി സാഹിബ് ഇന്ത്യ രാജ്യത്ത് വിളിച്ചുകൊണ്ട് പറഞ്ഞു, സൗറത്തുൽ ഖുമൈനി സൗറത്തുൽ ഇസ്ലാമിയ, ഖുമൈനി നടത്തുന്ന വിപ്ലവം ഇസ്ലാമിക വിപ്ലവമാണ്. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള മുഴുവൻ ആളുകളും ഖുമൈനിയെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഖുമൈനിക്ക് അനുകൂലമായൊരു തരംഗം സൃഷ്ടിക്കാൻ ഇന്ത്യ രാജ്യത്ത് നിന്നുകൊണ്ട് അക്കാലഘട്ടത്തിൽ മൗദൂദി സാഹിബ് പരിശ്രമിച്ചുവെന്ന് കൃത്യമായി കാണാം. മാത്രമല്ല അതിനു പുറമെ അവർ തമ്മിലുള്ള ബന്ധങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സൽക്കാരങ്ങളുമെല്ലാം പരസ്യമായി തന്നെ അവർ തുടർന്നു പോന്നു എന്ന് കാണാം. അതുകൊണ്ടും അവസാനിക്കുന്നില്ല. മൗദൂദി സാഹിബ് മരണപ്പെട്ടപ്പോൾ മജല്ലത്തു ഷിയാ ഷിയാക്കളുടെ പത്രത്തിൽ വന്നൊരു വാർത്തയുണ്ട്. എന്താണ് ആ വാർത്ത എന്നറിയുമോ? അതേ ഇന്ന ആലമൽ ഇസ്ലാമി വഖൈറുൽ ഇസ്ലാമി ഖദ് അഖ്സാനഹുമുൽ ബാലിഗാ ബിമൗതി ഉസ്താദൽ മൗദൂദി. ഇസ്ലാമിക ലോകവും ഇസ്ലാമികേതര ലോകവും അങ്ങേയറ്റം വിഷമത്തിലും വിഷമത്തിലുമാണ്. എന്തേ കാരണം? ബിമൗതി ഉസ്താദൽ മൗദൂദി, മൗദൂദി ഉസ്താദ് മരണപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മൗദൂദി ഉസ്താദ് മരണപ്പെട്ടതിനാൽ ലോകം മുഴുവൻ വിസരിക്കുകയാണ് എന്ന് ഷിയാക്കളുടെ ഒരു പത്രത്തിൽ കണ്ടാൽ ജമാഅത്തുകാരൻ നാളെ മുതൽ ചോദിക്കും. ഫൈസൽ അവാർഡ് കിട്ടിയ, ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു ഇസ്ലാമിക പ്രവർത്തകനായ ലോകമറിയപ്പെട്ട അബുല്ലാ മൗദൂദി മരണപ്പെട്ടാൽ ഷിയാക്കളുടെ പത്രത്തിൽ വാർത്ത വന്നാൽ അതിൽ അത്ഭുതമുണ്ടോ? ഒരത്ഭുതവുമില്ല. ഷിയാക്കളുടെ പത്രത്തിൽ മൗദൂദിയുടെ ഫോട്ടോ വന്നത് കൊണ്ട് ഞങ്ങൾക്ക് വിരോധമില്ല. മൗദൂദിയുടെ ചരമ വാർത്ത വന്നത് കൊണ്ട് ഞങ്ങൾക്ക് വിരോധമില്ല. എന്നാൽ ഷിയാക്കളുടെ പത്രത്തിൽ ആ വാചകത്തിന് ശേഷം ഒരു വാചകം കൂടി ഉണ്ടായിരുന്നു. എന്താണ് ആ വാചകം എന്നറിയുമോ? അദ്ദേഹം മരണപ്പെട്ടെങ്കിലും അദ്ദേഹം ഈ ലോകത്തു നിന്ന് യാത്രയായെങ്കിലും സയ്യിദുൽ തഅലീഫഹു ശഹീർ അൽ ഖിലാഫത്തു വൽ മുൽക്ക്, അദ്ദേഹത്തിന്റെ അൽ ഖിലാഫത്തു വൽ മുൽക്ക് എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. മൗദൂദി സാഹിബിന്റെ അൽ ഖിലാഫത്തു വൽ മുൽക്ക് എന്ന പുസ്തകം അതിവിടെ തണലിട്ട് നിൽക്കും. എന്താണ് ആ പുസ്തകത്തിന്റെ പ്രത്യേകത? എന്താണ് ആ പുസ്തകത്തിന്റെ സവിശേഷത? മജല്ലത്തു ഷിയായിൽ മൗദൂദി സാഹിബിന്റെ മരണ വാർത്ത പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഷിയാക്കൾ ഖിലാഫത്തു വൽ മുൽക്ക് എന്ന മൗദൂദിയുടെ പുസ്തകത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറയുന്നത് അങ്കദൽ ഉസ്താദ് അൽ മൗദൂദി തൻഖീദൻ ശദീദൻ അബൂബക്കർ വ ഉമർ വ ആയിഷ എന്നാണ്. ഇത് ഞങ്ങളുടെ പരാമർശമല്ല, ഞങ്ങളുടെ വാചകമല്ല. നേരെ മറിച്ച് ഷിയാക്കൾ മൗദൂദിയുടെ മരണവാർത്ത പ്രസിദ്ധീകരിച്ചപ്പോൾ അതിന്റെ ചുവട്ടിൽ മൗദൂദി മരണപ്പെട്ടു എന്ന് പറഞ്ഞതിന് ശേഷം എഴുതി വെച്ചത് സയ്യിദുൽ തഅലീഫഹു ശഹീർ അൽ ഖിലാഫത്തു വൽ മുൽക്ക്, ഖിലാഫത്തു വൽ മുൽക്ക് എന്ന പുസ്തകം ഇവിടെ തണലിട്ട് നിൽക്കും. എന്താണ് ആ പുസ്തകത്തിന്റെ ക്വാണ്ടിറ്റി ക്വാളിറ്റി? അത് മറ്റൊന്നുമല്ല അങ്കദൽ ഉസ്താദൽ മൗദൂദി തൻഖീദൻ ശദീദൻ അബൂബക്കർ വ ഉമർ വ ഉസ്മാൻ എന്നാണ് അതിൽ എഴുതി വെച്ചത്. അബൂബക്കർ സിദ്ദീഖ് ഉമറുൽ ഫാറൂഖ് ആയിഷ റളിയല്ലാഹു അൻഹാ എന്നിവരെ ഉസ്താദ് അവർ അതിൽ നന്നായി കശക്കുന്നുണ്ട്, നന്നായി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇത് ഷിയാക്കൾ നൽകിയ സർട്ടിഫിക്കറ്റ് ആണ്. ഈ ഒരു ബന്ധം മൗദൂദി സാഹിബ് ഷിയാക്കളുമായി സ്ഥാപിച്ചിരുന്നു. അത്രമാത്രം ഒരു അണഞ്ഞ ബന്ധമുണ്ടായിരുന്നു. അതിനു പുറമെ ഖുമൈനി അവിടെ മരിച്ചു. മൗദൂദി മരിച്ചപ്പോ അവിടെ മജല്ലത്തു ഷിയായിൽ മൗദൂദിയെ പുകഴ്ത്തുക. ഖുമൈനി അവിടെ മരിച്ചപ്പോ പ്രബോധനത്തിൽ എന്താ പ്രബോധനം പറയുന്നത്? ഖുമൈനിയുടെ വിയോഗം ഇസ്ലാമിക ലോകത്തിന് തീരാ നഷ്ടം. ഇതാ മൗദൂദി സാഹിബ് പോയി, അതിന് പുറകെ ഖുമൈനിയും പോയി. ആ ഖുമൈനിയുടെ വിയോഗം ഇസ്ലാമിക ലോകത്തിന് തീരാ നഷ്ടം. അബുല്ലൈസ് ഡൽഹിയിൽ നിന്ന് നടത്തിയ പ്രസ്താവനയാണ്. ഇറാൻ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള റൂഹുല്ലാ ഖുമൈനിയുടെ നിര്യാണത്തിൽ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി നേതാവ് മൗലാന അബുല്ലൈസ് ഇസ്ലാഹി നദ്വി അഗാധമായി ദുഃഖം രേഖപ്പെടുത്തി. മഹാനായ വിപ്ലവ നേതാവ് ഇറാൻ ജനതയുടെ മേൽ ചെലുത്തിയ അസാമാന്യ സ്വാധീനവും ഒരു ജനകീയ പ്രസ്ഥാനത്തിലൂടെ പഹ്ലവിയെ അധികാര ഭ്രഷ്ടനാക്കിയതും വിപ്ലവങ്ങളിലൂടെ ചരിത്രത്തിലെ തുല്യതയേറ്റ സംഭവമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മഹാനായൊരു വിപ്ലവകാരിയാണ് ലോകത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇറാനു മാത്രമല്ല മുസ്ലിം ലോകത്തിനാകെയും
കനത്ത നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അമീർ പറഞ്ഞു, തൻ്റെ അനുശോചന സന്ദേശത്തിൽ ഖുമൈനിയുടെ പുത്രൻ സയ്യിദ് അഹമ്മദ് ഖുമൈനിയുടെയും ഇറാൻ ജനതയുടെയും ദുഃഖത്തിൽ പങ്കുചേർന്ന് മൗലാന അബുല്ലൈസ് ഖുമൈനിയുടെ പരലോക ശാന്തിക്കു വേണ്ടി പ്രാർത്ഥിച്ചു. എവിടെ? ഡൽഹിയിൽ. ആര്? ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിക്കാർ. അത് പ്രബോധനത്തിൽ വാർത്തയായി വരികയാണ്. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും, അല്ല അങ്ങനെ ഖുമൈനി മരിച്ചാൽ അത് ഇസ്ലാമിക ലോകത്തിൻ്റെ തീരാ നഷ്ടമാണെന്ന് പറഞ്ഞാൽ എന്താണതിന് കുറവ്? എന്താണ് കുഴപ്പം? ജമാഅത്തെ അറിയിക്കും, ഞങ്ങൾ നാളെയും എഴുതും, ഇനിയും പറയും, പറഞ്ഞോളൂ. പക്ഷേ അതിനു മുമ്പ് ഈ ഖുമൈനി ഫ്രാൻസിൽ തൻ്റെ വിശ്രമ ജീവിതം നയിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഇസ്ലാമിക ലോകവും ഇസ്ലാമികേതര ലോകവും ലാ യഅ്രിഫു ബിഖുവ്വത്തിന, നമ്മുടെ ശക്തി അവരറിയുകയില്ല, മനസ്സിലാക്കുകയില്ല. ഏതുവരെ? മക്കയും മദീനയും നമ്മൾ പിടിച്ചടക്കുന്നത് വരെ. മക്കയും മദീനയും ഞാൻ പിടിച്ചടക്കിയാൽ, മക്കയും മദീനയും ഷിയാക്കളുടെ സ്വാധീനത്തിൽ കൊണ്ടുവന്നാൽ രണ്ട് വിഗ്രഹങ്ങളെ ഞങ്ങൾ മദീനയിൽ നിന്ന് പുറത്താക്കും. യഅനി അബൂബക്കർ വ ഉമർ. ഒന്ന് ഉമറാകുന്ന വിഗ്രഹമാണ്, രണ്ട് അബൂബക്കർ ആകുന്ന വിഗ്രഹമാണ്. അബൂബക്കർ ആകുന്ന വിഗ്രഹത്തെയും ഉമറാകുന്ന വിഗ്രഹത്തെയും മദീനയിൽ നിന്ന് പിടിച്ച് പുറത്തെറിഞ്ഞിട്ടല്ലാതെ ഖുമൈനിക്ക് വിശ്രമമില്ല എന്ന് പറഞ്ഞ ആയത്തുള്ള റൂഹുള്ള ഖുമൈനി, ആ ഖുമൈനി ഇസ്ലാമിക ലോകത്തിന്റെ തീരാ നഷ്ടമെന്ന് എഴുതി വെച്ച മൗദൂദികളെ സംബന്ധിച്ചിടത്തോളം ആ ബന്ധത്തിന്റെ മാറ്റ് ഞാൻ വിശദീകരിക്കേണ്ടതില്ലല്ലോ. അൽബദാ, അല്ലാഹുവിനെ തെറ്റുപറ്റുമെന്ന സിദ്ധാന്തം, റബ്ബിനെ തെറ്റുപറ്റുമെന്ന സിദ്ധാന്തം, അൽബദാ ഉഫിൽ ഇറാദ, അൽബദാ ഉഫിൽ ഇൽം, അല്ലാഹുവിന്റെ അറിവിലും അല്ലാഹുവിന്റെ ഉദ്ദേശത്തിലുമൊക്കെ അല്ലാഹുവിനെ തെറ്റുപറ്റുമെന്ന സിദ്ധാന്തത്തിന്റെ പ്രചാരകനും പ്രയോക്താവുമായ ആയത്തുള്ള റൂഹുള്ള ഖുമൈനിയുടെ നഷ്ടം ഇസ്ലാമിക ലോകത്തിന്റെ നഷ്ടമെന്ന് മൗദൂദികൾ പറഞ്ഞാൽ ആ ബന്ധത്തിന്റെ ആഴം ഞാൻ വിശദീകരിക്കണോ? എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയും ആ രൂപത്തിലുള്ള ആളുകളും ഈ ഖുമൈനികളെയും ഷിയാക്കളെയും വെള്ളപൂഴ്ചിക്കൊണ്ട് ഈ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിനിടയിൽ പ്രചരിപ്പിക്കുവാനുള്ള വളരെ ശക്തമായ ഒരു മേഖല തന്നെ കണ്ടെത്തി. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി സിമി എന്ന ഒരു സംഘടനയ്ക്ക് രൂപം നൽകിയത്. സിമി എന്നൊരു സംഘടനയ്ക്ക് രൂപം നൽകി ജമാഅത്തുകാരെന്ന് പറയുമ്പോൾ ജമാഅത്തുകാർ അവിടെ നൂറിച്ചിരിക്കുന്നുണ്ടാകും. അങ്ങനൊന്നുമില്ല, ബഡായി പറയണ്ട മൗലവി, ബഡായി അല്ല. നേരെ മറിച്ച് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ 50th anniversary പതിപ്പ്, ഞാൻ നേരത്തെ കാണിച്ച 50th anniversary പതിപ്പ്, ആ 50th anniversary പതിപ്പിൽ തന്നെ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് എഴുതിയ ലേഖനം പച്ചമലയാളത്തിൽ തന്നെയുണ്ട്. പലവരും വായിച്ചതാണ്, ഇനിയും ഞാനത് വായിക്കുന്നില്ല. അതിൽ കൃത്യമായി കാണാം, അതെ, ഈ സിമിയെ ഉണ്ടാക്കിയത്, അത് ഇന്ത്യയിൽ ഉണ്ടാക്കാൻ വേണ്ടി പോയത്, ഈ ഇന്ത്യയിൽ സിമിയെ രൂപീകരിക്കാൻ വേണ്ടി യോഗം കൂടിയപ്പോൾ അതിനുവേണ്ടി കേരളത്തിൽ നിന്ന് പുറപ്പെട്ടത് ഉസ്മാൻ തറുവായിയാണ്, മറ്റൊന്ന് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നാണ് എന്ന് ആ പുസ്തകത്തിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കേരള ഘടകമുണ്ടാക്കിയത് ഈ കോഴിക്കോടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ വെച്ചുകൊണ്ടാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ സമ്മതത്തോടെയാണ് സിമി രൂപീകരിച്ചത് എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ 50th anniversary പതിപ്പ് പ്രബോധനം പുറത്തിറക്കിയതിൽ എഴുതി വച്ചിട്ടുണ്ട്. ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് തന്നെ എഴുതിയ ലേഖനമുണ്ട്. ഈ രൂപത്തിൽ സിമി രൂപീകരിച്ചു. എന്തായിരുന്നു സിമിയുടെ പ്രധാന ദൗത്യം? ഷിയാക്കളുടെ പുസ്തകം മലയാളത്തിലേക്ക് വരിവാശപ്പെടുത്തുക, സഹാബത്തിനെ ചീത്ത വിളിക്കുന്ന, സഹാബത്തിനെ തെറി പറയുന്ന, സഹാബത്ത് അവർക്കെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന അലി ശരിയത്തിയുടെ പുസ്തകം, അതേ രക്തസാക്ഷ്യം എന്ന പുസ്തകമടക്കം എന്താണ് ഇതിൽ പറയുന്നത്? അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ ഈ പുസ്തകത്തിൽ നന്നായി കശക്കുന്നു. മാത്രമല്ല, അതിനു പുറമേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ജാഹിലിയത്ത് തിരിച്ചു കൊണ്ടുവരാൻ പണിയെടുത്തയാളാണ് എന്ന് ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇസ്ലാമിനും ജാഹിലിയത്തിനും ഇടയിലുള്ള ഒരു ഇടക്കണ്ണിയാണ്, ദുന്നൂറൈൻ എന്ന സ്ഥാനപ്പേര് കിട്ടിയ ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഖലീഫയായ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാമിനും ജാഹിലിയത്തിനും ഇടയിലുള്ള ഒരു ഇടക്കണ്ണിയാണെന്ന് ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനെതിരെ വളരെ ശക്തമായി ഈ ലേഖനം എഴുതിയിട്ടുണ്ട്. മുത്തബിഉ സുന്ന, മഹാനായ ധീരനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പുന്നോമന പുത്രൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു രണാങ്കണത്തിൽ ചാടിയിറങ്ങേണ്ട സമയത്ത് പള്ളിമൂലയിൽ അഭയം പ്രാപിച്ച വ്യക്തിയാണ് എന്ന് ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ റസൂലുള്ളയുടെ പ്രഗത്ഭരായ സഹാബികൾക്കെതിരെ ഷിയാക്കൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുക എന്ന പണി കേരളത്തിൽ നിർവഹിച്ചത് സിമിക്കാരനാണ്. സിമിക്കാരൻ ആ പണിയെടുത്തപ്പോ ഈ രക്തസാക്ഷ്യം എന്ന പുസ്തകം, അലി ശരിയത്തി എന്ന ഷിയാ നേതാവിന്റെ പുസ്തകം വിവർത്തനം ചെയ്ത് സിമി പുറത്തു വന്നപ്പോ ഈ പുസ്തകത്തിന്റെ അവതാരിക എഴുതി കൊടുത്തത്
മറ്റാരുമല്ല, നേരെ മറിച്ച് ടി മുഹമ്മദ് സാഹിബാണ്. ടി മുഹമ്മദ് സാഹിബ് ഇതിനവതാരിക എഴുതി കൊടുത്തു 1982. അങ്ങനെ സിമിയും ആസിമിയും ഷിയാക്കളുടെ പുസ്തകങ്ങൾ കേരളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി, ഷിയാ ചിന്താഗതികൾ ഇവിടെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. മാത്രമല്ല, അള്ളാഹുവിന്റെ ഖുർആനെതിരെ ശബ്ദിക്കുന്ന, നിലവിൽ അള്ളാഹുവിന്റെ ഖുർആൻ ഇവിടെ ഇല്ലെന്ന് വാദിക്കുന്ന, ഇവിടെയുള്ള ഖുർആൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൈകടത്തിയ ഖുർആനാണെന്ന് എഴുതി പിടിപ്പിച്ച അലി ശരിയത്തിയുടെ പുസ്തകം എന്തു ചെയ്യണം എവിടെ തുടങ്ങണം എന്ന പേരിൽ ആസിമിക്കാര് പുറത്തിറക്കിയതാണ്. ഇങ്ങനെ അങ്ങ് പരിശോധിച്ചാൽ സിമി ആ ദൗത്യവുമായി കുറെ മുന്നോട്ട് പോയി. ചില ആളുകൾ ആ ആളുകളുടെ പ്രവർത്തനപരമായിട്ട് പിൽക്കാലഘട്ടത്തിൽ ചില ചിന്താധാരകൾ സിമിയിൽ രൂപപ്പെട്ടു. ചിലർ പറഞ്ഞു നമുക്ക് സൗദിയുടെ സഹായം സ്വീകരിക്കാം എന്ന്, വേറെ ചിലർ പറഞ്ഞു പറ്റൂല, ഇറാന്റെ സഹായം മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ എന്ന്. അങ്ങനെ ചിലർ ഇറാനിലേക്ക് കയറി, ചിലർ ഇറാനിനെയും സൗദിയെയും അങ്ങനെ അവിടങ്ങളിൽ രൂപപ്പെടുത്തിയിട്ടുള്ള സഹായ ഫണ്ടുകളും കാരുണ്യ പ്രവർത്തനത്തിന്റെ പേരിൽ അവിടെ ആ രൂപത്തിൽ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ക്രമീകരിച്ചിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം സ്വീകരിക്കുന്നതിന്റെ പേരിൽ ഭിന്നിക്കുകയും ഇന്ത്യ രാജ്യത്ത് സിമി നോട്ടപ്പുള്ളിയാവുകയും ചെയ്തതിനു ശേഷം ആ സിമി തന്നെ മറ്റൊരു പേരിൽ പുറത്തു വന്നു. ആ പുറത്തു വന്ന പ്രസ്ഥാനമായിരുന്നു NDF എന്ന പ്രസ്ഥാനം. അങ്ങനെ NDF രംഗത്ത് വന്നപ്പോഴും നേതാക്കളെ മറക്കാൻ കഴിയുന്നില്ല, നേതാക്കന്മാരെ മറന്നു പോകുന്നില്ല. നേരെ മറിച്ച് കൃത്യമായി തേജസ്സിലൂടെ പഠിപ്പിക്കുകയാണ് അലി ശരിയത്തിയുടെ മഹത്വം. തേജസ്സിൽ പഠിപ്പിക്കുന്നു ഇസ്ലാം തുടക്കക്കാർക്ക്. ഇസ്ലാമിനെ കുറിച്ച് തുടക്കത്തിലെ പഠിച്ചു തുടങ്ങുന്ന ആള് അലി ശരിയത്തി എന്ന ഷിയാ നേതാവിനെ പഠിക്കണമെന്ന് തേജസ്സിൽ എഴുതിവിട്ടത് NDFകാരനാണ്. കോയയെ പോലെയുള്ള ഷിയാക്കളുമായി അണഞ്ഞ ബന്ധം സ്ഥാപിച്ച ആളുകള് ഷിയാക്കളുടെ സിദ്ധാന്തങ്ങൾ തേജസ്സിലൂടെ എഴുതിവിട്ടു, നേതാക്കന്മാരെ പരിചയപ്പെടുത്തി. മാത്രമല്ല, 2005 അവർ കലണ്ടർ പുറത്തിറക്കി. പുറത്തിറക്കിയപ്പോൾ നേതാക്കന്മാരുടെ ചിത്രവും അവിടെ കൊടുത്തു. ആരൊക്കെയാണ് നേതാക്കന്മാർ? ഒന്ന് ഹസനുൽ ബന്ന, അതിന്റെ അപ്പുറത്തെ പേജിൽ മഹാത്മാഗാന്ധിയെ കാണാം. NDFകാരൻ ചോദിക്കുന്നു, ഹസനുൽ ബന്ന മാത്രമല്ലല്ലോ മഹാത്മാഗാന്ധിയും ഉണ്ടല്ലോ എന്ന്. ഓ, മഹാത്മാഗാന്ധിയുടെ കൂടെ നിൽക്കാൻ പറ്റിയ ഒരാളുണ്ട്, അത് ഹസനുൽ ബന്നയാണ്. പിന്നെ കാണാം ആര്? പിന്നെ കാണുന്നു ഇതിൽ മറ്റൊരാളുടെ ഫോട്ടോ. അതാരാണ്? മറ്റാരുമല്ല ചെഗുവേര. ആ രൂപത്തിലുള്ള തന്ത്രവും ആ തന്ത്രപ്പാടുമെല്ലാം കാണിച്ചുകൊണ്ട് തന്നെ ഇതിൽ പിന്നെ ടിപ്പു സുൽത്താന്റെ ഒപ്പം നിൽക്കാൻ, അതുപോലെ ചെഗുവേറയുടെ ഒപ്പം നിൽക്കാൻ പിന്നെ പറ്റിയാള് സയ്യിദ് കുത്തുബാണ്. ലോക നേതാക്കന്മാർ ഒന്ന് മഹാത്മാഗാന്ധി, മറ്റൊന്ന് ഉമർ മുഖ്താർ, വേറൊന്ന് ടിപ്പു സുൽത്താൻ, പിന്നെ ആരാ? ഹസനുൽ ബന്ന, പിന്നെ ആരാ? സയ്യിദ് കുത്തുബ്. ഏത് സയ്യിദ് കുത്തുബ്? ഞാൻ നേരത്തെ വായിച്ചില്ലേ ഒരു പുസ്തകം, ആ പുസ്തകം എഴുതിയ സയ്യിദ് കുത്തുബ്. അതുകൊണ്ടും അവസാനിക്കുന്നില്ല. ഇതിൽ കാണുന്ന മറ്റൊരു നേതാവിന്റെ ചിത്രം എന്താണ്? അത് മറ്റൊന്നുമല്ല അലി ശരിഅത്തി. ആരാണ് അലി ശരിഅത്തി? പ്രവാചകന്മാരെ ചീത്ത പറഞ്ഞ, പ്രവാചകന്മാർക്കെതിരെ സംസാരിച്ച, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഖുർആൻ ആ ഖുർആനെ ചോദ്യം ചെയ്ത് പുസ്തകം എഴുതിയ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ അധിക്ഷേപിച്ച മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെതിരെ ആരോപണം എഴുതിയ അലി ശരിഅത്തിയുടെ ഫോട്ടോ NDFകാരന്റെ ഭിത്തിയിൽ തൂങ്ങിക്കിടന്നു. എന്നിട്ട് അതേ തേജസ് പുറത്തിറക്കിയ ആ കലണ്ടറിൽ 2005 അലി ശരിഅത്തിയെ പരിചയപ്പെടുത്തി എഴുതി വെച്ചെന്തെന്നറിയുമോ? ഇറാനിലെ ഇസ്ലാമിക വിപ്ലവ ചിന്താധാരയുടെ മൂല സ്രോതസ്സുകളൊന്നായിരുന്നു ഡോക്ടർ അലി ശരിഅത്തി. ഇസ്ലാമിക ലോകം കണ്ട മികച്ച കൃതികളിൽ പലതും അലി ശരിഅത്തിയുടേതാണ്. ഇസ്ലാമിക ലോകം കണ്ട മികച്ച കൃതികളിൽ പലതും അലി ശരിഅത്തിയുടേതാണ്. ഏതാണ് കൃതി? സിമി പുറത്തിറക്കിയ റസൂലുള്ളാഹിന്റെ സഹാബത്തിനെ ചീത്ത പറയുന്ന ഖുർആനിന്റെ ഇഇജാസിനെ ചോദ്യം ചെയ്യുന്ന ലേഖനം എഴുതി അലി ശരിഅത്തി. ആ അലി ശരിഅത്തിയുടെ പുസ്തകങ്ങൾ അത് വളരെ മികവുറ്റ പുസ്തകമാണ് എന്ന് NDFകാരന്റെ ചെലവില് അലി ശരിഅത്തിയുടെ ഫോട്ടോ സഹിതം NDFകാരന്റെ ഭിത്തിയിൽ ഒരു കൊല്ലക്കാലം തൂക്കിയിട്ടു. നിങ്ങൾ ചിന്തിക്കണം, ആ ബന്ധം ഇന്നും തുറന്നു പോരുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തീവ്രവാദ ചിന്താഗതികൾക്ക് അതേ കൃത്യമായ രണ്ട് ചിറകുകൾ കാണാം. ഒന്ന് മൗദൂദിയുടേതാണെങ്കിൽ മറ്റൊന്ന് ഷിയാക്കളുടേതാണ്.
ആ രണ്ട് അശ്ശഖീഖാൻ രണ്ട് ചിറകുകളിൽ അത് ഉയർന്നു പറക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് വളരെ ചുരുങ്ങിയ രൂപത്തിൽ അതിനെ സംബന്ധിച്ച് വിശദീകരിക്കാനുള്ളത്. ഈ രൂപത്തിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ സംഘടനകളിലും അതിൻ്റെ താഴ്വേരുകളിൽ ഈ ശിയാബന്ധം കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്. മൗദൂദിസത്തിൻ്റെ വേരുകൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഖവാരിജുകളിലേക്കും ഷിയായിസത്തിലേക്കുമാണ് ചെന്നെത്തുന്നത് എന്ന് വളരെ വ്യക്തമായി ഇവിടെ സമർത്ഥിക്കുകയുണ്ടായി. ഏതാനും ചോദ്യങ്ങൾക്ക് മാത്രമേ ഇനി സമയമുള്ളൂ. അടുത്ത ചോദ്യം, ലാസ്റ്റ് ചോദ്യം. ഇത് നെറ്റ് പരിശോധിച്ചപ്പോൾ കണ്ട ഒരു ലേഖനം പേര് പറ. എൻ്റെ പേര് മുഹമ്മദ് അൻസാർ, കൊടുവള്ളിയാണ് വീട്. ഇത് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ഒരു ഫത്വയാണ്, മജ്മൂ ഫതാവ ഷെയ്ഖ് ഇബ്നു ബാസിൻ്റെ ഫത്വയാണ്. ഇമാം ഇബ്നു ബാസ് .org എന്നതിൽ നിന്നാണ് എടുത്തത്. ഇതിൽ ലൈസൽ ജിഹാദു ലി ദിഫായി ഫഖത്ത്, ജിഹാദ് എന്നാൽ കേവലം പ്രതിരോധം മാത്രമല്ല എന്ന ഒരു ഭാഗമാണിത്. ഇതിൻ്റെ ഫത്വയുടെ മൂന്നാം ഭാഗത്തിൽ ഇത് കാണാം. ഇതിൽ ഇദ്ദേഹം പറയുന്നത്, ഹുലാസായി പറയാണ്, ഇദ്ദേഹം ഇതിൽ പറയുന്നത് ലായിക്രാഹ ഫിദ്ദീൻ എന്ന് പറഞ്ഞാൽ ജൂതന്മാരും ക്രിസ്ത്യാനികളും മജൂസികളുമായ ആളുകൾ അവരെല്ലാവരോടും നമ്മൾ യുദ്ധം ചെയ്യണം, എല്ലാവരോടും. ഇവർ ജിസിയ നൽകുകയാണെങ്കിൽ ആ ജിസിയ വാങ്ങിയ ശേഷം പിന്നെ അവരോട് യുദ്ധം ചെയ്യാൻ പാടില്ല. എന്നാൽ ഇവരല്ലാത്ത മറ്റെല്ലാ വിഭാഗങ്ങളും, അത് ജൂതന്മാരും ക്രിസ്ത്യാനികളും മജൂസികളും അല്ലാത്ത എല്ലാ വിഭാഗങ്ങളും, രണ്ട് ഓപ്ഷനുകളിൽ, ഒന്നുകിൽ യുദ്ധം, ഒന്നുകിൽ കൊല്ലുക, അല്ലെങ്കിൽ ഇസ്ലാം സ്വീകരിക്കുക. ഇതിൻ്റെ അവസാനം ഇദ്ദേഹം പറയുന്നു, ഈ അസംബന്ധങ്ങളൊക്കെ പറഞ്ഞ ശേഷം മൗലാന മൗദൂദി ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, മൗദൂദി നമ്മൾ അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ അവസാനം അവസാനിപ്പിക്കുകയാണ്. ഇത് ഇബ്നു ബാസ് തന്നെ എഴുതിയതാണോ, ഇത് ഈ വാദം ന്യായമാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അസ്സലാമു അലൈക്കും. ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു ഫത്വ എടുത്തു കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ ചോദ്യമുന്നയിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ചോദ്യകർത്താവ് തന്നെ പ്രയോഗിച്ച ഒരു പദത്തിൽ നിന്ന് ഏത് സാഹചര്യത്തിലാണ് ഷെയ്ഖ് ഇബ്നു ബാസ് ആ ഫത്വ നൽകിയത് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാകും. ചോദ്യകർത്താവ് തന്നെ പറഞ്ഞ ഒരു പദം ജിസിയ എന്നതാണ്. എവിടെയാണ്, ആരാണ് ജിസിയ നൽകേണ്ടത് എന്നത് ഇസ്ലാമിക നിയമങ്ങൾ പഠിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇന്ത്യ രാജ്യത്ത് ഇവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾ ഇവിടെയുള്ള അമുസ്ലിങ്ങളോട്, ഹൈന്ദവരോടാകട്ടെ, ക്രിസ്ത്യാനികളോടാകട്ടെ, അതല്ലെങ്കിൽ ജൂതന്മാരോടാകട്ടെ, മറ്റേതെങ്കിലും മതവിഭാഗങ്ങളോടാകട്ടെ, ജിസിയ വാങ്ങുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ജിസിയ ഉണ്ടാകുന്നത് ഒരു ഇസ്ലാമിക ഭരണവും ഇസ്ലാമിക ഭരണകൂടവും നിലവിലുള്ളിടത്താണ്. അവിടെ ഈ പറഞ്ഞതുപോലെ പ്രതിരോധത്തിന് വേണ്ടിയല്ലാതെ ജിഹാദ് ആവശ്യമായി വരുന്ന സന്ദർഭങ്ങളിൽ ഒരു ഭരണകൂടം, ഇസ്ലാമിക ഭരണകൂടം നിലവിലുണ്ടാവുകയും ആ ഭരണകൂടത്തിന് ഇസ്ലാം അനുവദിക്കുന്ന സാഹചര്യമുണ്ടായി എന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ജിഹാദ് നടത്തുന്നതിനെ ആരും എതിർക്കുന്നില്ല, അത് ഇസ്ലാം അനുവദിക്കുന്നതാണ്. എന്നാൽ ആ ഫത്വ മുന്നിൽ വെച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിലോ ജിഹാദ് നടത്താം എന്ന് ഇബ്നു ബാസോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സലഫി പണ്ഡിതന്മാരോ പറയുകയോ പഠിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല, ജിഹാദി എന്ന പേരിൽ സൗദി അറേബ്യയിൽ ചില ആളുകൾ നടത്തിയ സ്ഫോടന പ്രവർത്തനങ്ങളെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ടാണ് സൗദി അറേബ്യയിലെ പണ്ഡിതന്മാർ ഫത്വ നൽകിയത്. ഏതുവരെ എന്നാൽ ഈ ജിഹാദിന് ശേഷം ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഫത്വകളിൽ തന്നെ കാണാം. ജിഹാദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫത്വകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് ഒരു ചെറുപ്പക്കാരൻ ചോദിക്കുകയാണ്, എനിക്ക് യുദ്ധത്തിന് പോകണം, ജിഹാദിൽ പങ്കെടുക്കണമെന്ന് താല്പര്യമുണ്ട്, ജിഹാദിൽ പങ്കെടുക്കണമെന്ന് താല്പര്യമുണ്ട്, പക്ഷേ എൻ്റെ മാതാപിതാക്കൾ അതിനെ അനുവദിക്കുന്നില്ല, അവരെ സംരക്ഷിച്ചുകൊണ്ട് ഞാൻ അവരുടെ കൂടെ തന്നെ വീട്ടിൽ നിൽക്കണം എന്നാണ് എൻ്റെ മാതാപിതാക്കൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ എൻ്റെ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ എനിക്ക് വേറെയും സഹോദരന്മാരുണ്ട്, ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ജിഹാദിൽ പങ്കെടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി നൽകിയ ഫത്വ, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് 100 മക്കൾ ഉണ്ടായാലും നിങ്ങൾക്കതിന് അനുവാദമില്ല, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുകയാണ് വേണ്ടത് എന്നാണ്. ഇവിടെ യഥാർത്ഥത്തിൽ
വായിച്ച ഫത്വ വായിച്ച സഹോദരനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാകാം. അത് ഇസ്ലാമിക രാജ്യത്ത് ഇസ്ലാമിക ഭരണകൂടമുള്ളയിടത്ത് പാലിക്കേണ്ട നിയമങ്ങളും വ്യവസ്ഥകളുമാണ് ഇവിടെ മുജാഹിദികൾ എതിർത്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇന്ത്യ രാജ്യം പോലെയുള്ള ഒരു പ്രദേശത്ത് ഈ പറഞ്ഞ ഫത്വകളുടെ അടിസ്ഥാനത്തിലോ മറ്റേതെങ്കിലും ഫത്വകളുടെ അടിസ്ഥാനത്തിലോ ഏതെങ്കിലും ഒരു ഇസ്ലാമിക പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ NDFനെ പോലെയുള്ള സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ജിഹാദ് അല്ല, കാരണം അത് ഇസ്ലാമിക വിരുദ്ധമാണ്. ഒന്ന്, ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഒന്നാമത്തെ ഉത്തരവാദിത്തം ഇസ്ലാമിക പ്രബോധന പ്രവർത്തനമാണ്, അതാണ് ഇവിടെ നിർവഹിക്കേണ്ടത്. ആ പ്രബോധന പ്രവർത്തനം നിർവഹിക്കുന്നതിന് NDFനെ പോലെയുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ തടസ്സമാണ്. രണ്ടാമത്തേത്, ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും കരാറിൽ ജീവിക്കുന്നതാണ്. ഞാൻ എൻ്റെ വകയായി പറയുന്നതല്ല, ഈ പറയുന്ന കാര്യങ്ങൾ ഷെയ്ഖ് ഇബ്നു ബാസിൻ്റെയും അതേപോലെയുള്ള സലഫി പണ്ഡിതന്മാരുടെയും ഫത്വകളിൽ നമുക്ക് കാണാൻ കഴിയും. അവർ പറയുന്നു, ഇത്തരം പ്രദേശങ്ങളിൽ ജീവിക്കുന്നവർ പരസ്പര കരാറിലാണ്. ഇന്ത്യയിൽ ഞാനും എൻ്റെ അയൽവാസിയായ ഹിന്ദുവും തമ്മിൽ കരാറുണ്ട്. അവൻ്റെ ജീവന് അവൻ്റെ സ്വത്തിന് തടസ്സമുണ്ടാക്കുന്ന പ്രശ്നമുണ്ടാക്കുന്ന കുഴപ്പമുണ്ടാക്കുന്ന അപകടമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഞാൻ ഏർപ്പെടുകയില്ല എന്നത് ഈ രാജ്യത്തോടുള്ള കരാറാണ്. എനിക്ക് അപകടകരമാകുന്ന പ്രവർത്തനങ്ങളിൽ അവൻ ഏർപ്പെടുകയില്ല എന്നത് അവൻ ഈ രാജ്യത്തോട് ചെയ്യുന്ന കരാറാണ്. അതുകൊണ്ട് തന്നെ അത്തരം കരാർ ലംഘിച്ചാൽ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള പണ്ഡിതന്മാർ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, മൻ അത്തരം കരാറിൽ ഏർപ്പെട്ട ആളുകളെ ആരെങ്കിലും കൊല ചെയ്താൽ സ്വർഗത്തിന്റെ വാസന പോലും ലഭിക്കില്ല എന്നീ പണ്ഡിതന്മാരുടെ ഫത്വകളിൽ കാണാം. ഇവിടെ NDFകാരും മറ്റും പറയുന്ന ജിഹാദ് നടത്തി ആദ്യ ജിഹാദാണെന്ന് തെറ്റിദ്ധരിച്ച് ആരെങ്കിലും അത്തരം സന്ദർഭങ്ങളിൽ മരണപ്പെട്ടാൽ രക്തസാക്ഷിക്കുള്ള സ്വർഗമല്ല, അതിന്റെ വാസന പോലും ലഭിക്കില്ല എന്നാണ് സലഫി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത്. അതേപോലെ തന്നെ ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ അൾജീരിയയിൽ, സൗദി അറേബ്യയിൽ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചാവേർ സ്ഫോടനങ്ങൾ നടത്തിയപ്പോൾ സലഫി പണ്ഡിതന്മാർ അതിനെ എതിർത്തു. ഒന്നാമതായി അവർ പറഞ്ഞ കാരണം, ഈ സ്ഫോടനങ്ങളിൽ മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നു, സത്യവിശ്വാസിയെ കൊല്ലാൻ പാടില്ല എന്ന ഖുർആനിലെ ആയത്ത് അവർ തെളിവായി ഉദ്ധരിക്കുന്നു, സ്ത്രീകളെ കൊല്ലാൻ പാടില്ല എന്ന അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അധ്യാപനങ്ങൾ തെളിവായി ഉദ്ധരിക്കുന്നു. ഈ ഇത്തരം ചാവേർ സ്ഫോടനങ്ങളിൽ സ്ത്രീകളും കുട്ടികളും നിരപരാധികളും ഒക്കെ ഉൾപ്പെടും എന്നതുകൊണ്ടത് പാടില്ല എന്നാണ് സലഫി പണ്ഡിതന്മാർ പറഞ്ഞത്. അതാണ് ജിഹാദ് ഇസ്ലാമിലില്ലെന്നോ ജിഹാദ് ഇസ്ലാം അനുവദിക്കില്ലെന്നോ ഒരിക്കലും ആരും പറഞ്ഞിട്ടില്ല. അതിന് കൃത്യമായ നിയമങ്ങളുണ്ട്, വ്യവസ്ഥകളുണ്ട്. അത്തരം നിയമങ്ങളും വ്യവസ്ഥകളും ഇസ്ലാം കൽപ്പിച്ച കാര്യങ്ങൾ പൂർത്തിയായാൽ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ ജിഹാദ് നടത്തേണ്ടി വന്നാൽ അത് പാടില്ലെന്ന് മുജാഹിദികൾക്ക് വാദമില്ല. അത് തന്നെയാണ് ഷെയ്ഖ് ഇബ്നു ബാസ് പറഞ്ഞത്, അത് തന്നെയാണ് സലഫി പണ്ഡിതന്മാർ പറഞ്ഞത്. അല്ലാതെ ഇവിടെ രാത്രികളിൽ ആളുകളെ വിളിച്ചുകൂട്ടി ക്ലാസ് നടത്തി ബയ്യത്ത് ചെയ്യിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങൾ കയ്യിൽ കൊടുത്ത് ആരെയെങ്കിലും കൊല്ലാനയച്ച് ഞങ്ങൾ ജിഹാദാണ് നടത്തുന്നത് എന്ന് പറയുന്ന ഈ ആത്മഹത്യാ സ്ക്വാഡുകളെ പറ്റിയോ സമുദായ ദ്രോഹികളെ പറ്റിയോ അല്ല ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് എന്ന് മാത്രമാണ് അതിനെപ്പറ്റി ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്. ഒരനുബന്ധം പറയാനുണ്ട്. അബുൽ അഴില മൗദൂദിയും ഇതുതന്നെയാണ് പറഞ്ഞത് എന്ന് ഷെയ്ഖ് ഇബ്നു ബാസ് പറഞ്ഞിട്ടുണ്ട് എന്നൊരു സൂചന. ഷെയ്ഖ് ഇബ്നു ബാസിൻ്റെ ജമാഅത്തെ ഇസ്ലാമി, ഇഖ്വാനുൽ മുസ്ലിമീൻ തുടങ്ങിയ പ്രസ്ഥാനങ്ങളെക്കുറിച്ചുള്ള ഫത്വകൾ ഉൾപ്പെടുന്ന ഒരുപാട് പ്രഗത്ഭരായ സലഫി പണ്ഡിതന്മാരുടെ ഫത്വകൾ ഇതും നെറ്റിൽ കിട്ടും. നെറ്റിൽ നിന്ന് തന്നെ പ്രിൻ്റ് ഔട്ട് എടുത്തതാണ്. അതോടൊപ്പം നെറ്റിൽ കിട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ള ഒരു കാര്യം, കഴിയുന്നതും അതിൻ്റെ മൂലകൃതികളിൽ നിന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ശ്രമിക്കണം. ചിലപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സലഫിയാണ് എന്ന് പറയുന്ന സലഫി പണ്ഡിതന്മാരുണ്ട്. എന്താ കാര്യം? കാന്തപുരം ചെന്നിട്ട് പറയും ഖബറുകളെ പൊളിക്കണം, പിന്നെ സലഫി ആദർശം ശക്തമായി നിലനിർത്തണം, സലഫി ചിന്തകൾക്ക് വേണ്ടി ഞാൻ അത് പ്രചരിപ്പിക്കാൻ എനിക്ക് സ്ഥാപനങ്ങളുണ്ട്, അവിടെ ഞാൻ എത്തിയും കുട്ടികളെ വളർത്തുന്നുണ്ട്. അങ്ങനെ സലഫികളുടെ അരികിൽ വന്ന് പറയുന്നത് നമ്മുടെ ബഹുമാന്യരായ പണ്ഡിതന്മാർ നേരിട്ട് കേൾക്കാനുണ്ടായ അവസരം ഉമർ മൗലവിയുടെ ഓർമ്മകളുടെ തീരത്ത് പോലുള്ള പുസ്തകങ്ങൾ വായിച്ചാൽ നിങ്ങൾ കാണാൻ കഴിയും. അതിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ പിന്നെ കാന്തപുരം അബൂബക്കറിനെ സംബന്ധിച്ച് ഒരു ഏതെങ്കിലും ഒരു സലഫിയാണല്ലോ എന്ന നിലയ്ക്ക് അഭിപ്രായം പറഞ്ഞാൽ ആ അഭിപ്രായമോ അല്ലെങ്കിൽ ഒരു പത്രപ്രസ്താവനയോ കോട്ട് ചെയ്ത് കാന്തപുരത്തെ സലഫിയാക്കാൻ സാധ്യമല്ലല്ലോ. ഇതേപോലെ അബുൽ അഴില മൗദൂദിയെ യോഗ്യനായ സലഫി ആദർശത്തോട് യോജിക്കുന്നവനായി തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം പ്രത്യേകിച്ചും തീവ്രവാദികൾ ഇഖ്വാനുൽ മുസ്ലിമൂൻ
തീവ്രവാദത്തിന്റെ മുഖം ചേക്കേറിപ്പെടുകയും അവർ നിരോധിക്കപ്പെടുകയും ചെയ്ത കാലഘട്ടങ്ങളിൽ സൗദിയിൽ അവർക്ക് അഭയം ലഭിച്ചിരുന്നു. ഇവരുടെ ഇത്രയും വലിയ തീവ്രവാദമുണ്ടെന്ന് സൗദിയിൽ തന്നെ കലാപ പ്രവർത്തനങ്ങൾക്ക് വഴിമരുന്നിട്ടപ്പോഴാണ് യഥാർത്ഥത്തിൽ സൗദി ഭരണകൂടം മനസ്സിലാക്കിയത്, പണ്ഡിതന്മാർ തിരിച്ചറിഞ്ഞത്. അതിനുശേഷമുള്ള ഫത്വകൾ കൂടി വായിക്കണം. ഞാൻ ടി കെ അബ്ദുള്ള മൗലവിയുടെയും അബ്ദുസലാം വാണി അമ്പലത്തിൻ്റെയും ഒക്കെ വരികൾ ഇബിനുബാസിൻ്റെ പേരിൽ ദുർവ്യാഖ്യാനിച്ചു കൊണ്ട് പറയുന്നത് കേൾക്കാനിട വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തൗഹീദിന് മൂന്ന് അടിസ്ഥാനം വിശുദ്ധ ഖുർആനിൽ വന്നതാണ്. റബ്ബു സമാവാത്തി വൽ അർളി വമാ ബൈനഹു മാ ഫഅബ്ദുഹു വസ്തബിർ ലി ഇബാദതിഹി ഹൽ തഅലമു ലഹു സമിയ. ആകാശഭൂമികളുടെ പരിപാലകൻ റബ്ബ് അള്ളാഹുവാണ്. അതുകൊണ്ട് അള്ളാഹുവെ മാത്രമേ ആരാധിക്കാവൂ. അതിനുവേണ്ടി സ്ഥൈര്യം പാലിക്കണം. വഹൽ തായലമു ലഹു സമിയ, അവന് നാം മൊത്തവൻ മറ്റു വല്ലവരുമുണ്ടോ? സൂറത്തു മറിയമിലെ 19-ാമത്തെ വചനം. അതിൽ റബ്ബ് റുബൂബിയത്തിനെ കുറിച്ച് പറഞ്ഞു, അള്ളാഹുവെ മാത്രമേ ആരാധിക്കാവൂ. ഉലൂഹിയത്തിനെ കുറിച്ച് പറഞ്ഞു. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ നാമങ്ങൾക്ക് തുല്യം മറ്റൊന്നുമില്ല. അസ്മാഉ സിഫാത്തിനെ കുറിച്ച് പറഞ്ഞു. ഖുർആനിൽ തന്നെ തൗഹീദിൻ്റെ ഈ മൂന്ന് ഭാഗങ്ങളും ഒരൊറ്റ ആയത്തിൽ തന്നെ കൃത്യമായി പറയുകയും അനേകമായത്തിൽ വിശദീകരണം നൽകുകയും ചെയ്തു. ഷെയ്ഖ് ഇബ്നു ബാസിനോട് 5-ാമതൊരു പത്തി, ഹാക്കിമിയത്ത് ഭരണകൂടം ഇസ്ലാമിൻ്റെ ഭരണമായിരിക്കണം എന്ന് പറയുന്ന ഒരു തത്വം, ആ തത്വം കൂടി ഇതിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ടോ എന്ന കാര്യം വിശദീകരിച്ചുകൊണ്ട് അബുലഅല മൗദൂദി പറഞ്ഞത് എന്താണ് എന്നറിയാമോ? അബുലഅല മൗദൂദി പറഞ്ഞത്, അദ്ദേഹം സൂചിപ്പിച്ച കാര്യം പിന്നെ അത് അങ്ങനെ 4-ാമതായി ഇബാദത്തിൽ ഒരു അടിത്തറ കൂടി ഹാക്കിമിയത്ത് ചേർക്കുന്നത്, ഇന്നഹു അമലുൻ മുഹ്ദസുൻ, അതൊരു ബിദ്അത്തായ നടപടിയാണ് എന്നാണ്. ഒരിക്കലും തൗഹീദിലേക്ക് ഒരു 4-ാമത്തെ ചേർക്കരുത്. എന്നാൽ ടി കെ അബ്ദുള്ള മൗലവി വായിച്ചപ്പോൾ, അബ്ദുസലാം വാണി അമ്പലത്തെ പോലുള്ളവർ വായിക്കുമ്പോൾ ഇബ്നു ബാസ് ഉദ്ദേശിക്കാത്ത ആശയം പകർന്നു. അവർ ഇബ്നു ബാസ് വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, അള്ളാഹുവിന് പരമാധികാരമുള്ള വശങ്ങളുണ്ട്, അത് റുബൂബിയത്തിൻ്റെയും ഉലൂഹിയത്തിൻ്റെയും ഗണത്തിൽ തന്നെ പരിഗണിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് അള്ളാഹു ഹാക്കിമാണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്. അള്ളാഹു ഖാലിഖാണ്, അള്ളാഹു റാസിഖാണ്. ഇതിനൊക്കെ ഖാലിഖിയത്തിൻ്റെ തൗഹീദ്, റാസിഖിയത്തിൻ്റെ തൗഹീദ്, സമീഇയത്തിൻ്റെ തൗഹീദ്, ബസീരിയത്തിൻ്റെ തൗഹീദ് എന്നിങ്ങനെ തൗഹീദ് എണ്ണം കൂട്ടി പറയുന്നത് ഭൂഷണമല്ല. ആ കൂട്ടത്തിൽ മതനിയമങ്ങൾ നിർമ്മിക്കാനുള്ള അധികാരം അത് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. ശരീഅത്ത് ഉണ്ടാക്കാൻ പണ്ഡിതന്മാർക്കോ പ്രവാചകന്മാർക്കോ അള്ളാഹു അനുവാദം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് മതനിയമങ്ങൾ നിർമ്മിക്കാനുള്ള അവകാശം അള്ളാഹുവിനാണ് എന്ന് പറയുന്ന ഇനിൽ ഹുക്കും ഇല്ലാലില്ല എന്ന തത്വം അത് അള്ളാഹുവിന്റെ റുബൂബിയത്തിൽ പെട്ടതു തന്നെ. അതിലാണ് ജൂത ക്രൈസ്തവർ പങ്കുചേർത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ജൂത ക്രൈസ്തവർ അവരുടെ പുരോഹിതന്മാരെ റബ്ബുകളാക്കി എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചത്. ഇത് പറഞ്ഞതിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഹാക്മിയത്തുണ്ടെന്നും അത് പ്രത്യേകമായി പറയേണ്ടതില്ലെങ്കിലും റുബൂബിയത്തിൽ തന്നെ പരിഗണിക്കാൻ മാത്രം പ്രത്യേക പദവിയുള്ളതാണ് എന്ന് ഇബ്നു ബാസ് തന്നെ ഫത്വ നൽകിയിട്ടുണ്ട് എന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ നമ്മെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അത് മൗദൂദി പറഞ്ഞ ഹാക്മിയത്തല്ല. ഇസ്ലാമിൻ്റെ നിയമം ഉണ്ടാക്കാനുള്ള അവകാശം അള്ളാഹുവിന് ആർക്കാ തർക്കം? ഇവിടെ അതല്ല. പൊതുനിയമങ്ങളും ഭൗതിക നിയമങ്ങളും മതത്തിൻ്റെ വിഷയങ്ങൾ കടന്നു വരാത്ത രാഷ്ട്രീയ നിയമങ്ങളും അത് മറ്റാരെങ്കിലും രൂപീകരിച്ചാൽ ഇസ്ലാമിനെതിരല്ലെങ്കിൽ അത് സഹകരിക്കുന്നതിന് വിരോധമുണ്ടോ? വിരോധമുണ്ടെന്നും ശിർക്കും കുഫറുമാണെന്നുമാണ് എന്തു പറഞ്ഞത് അബുലഅല മൗദൂദി പറഞ്ഞത്. മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ച് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിനെ പോലുള്ളവർ ഇപ്പോഴും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് മുജാഹിദിൻ്റെ തൗഹീദ് വെട്ടിമുറിച്ച തൗഹീദാണ്. അവർ അള്ളാഹുവിൻ്റെ പരമാധികാരത്തിൽ ശിർക്ക് വന്നവരാണ്. നോക്കൂ, അള്ളാഹുവിന് പരമാധികാരം അംബിയദിഹി മലക്കൂത്ത് കുല്ലി ശൈൻ എന്ന ചോദ്യത്തിന് അബൂജഹൽ പോലും പറഞ്ഞ ഉത്തരം അത് അള്ളാഹുവിനാണ് എന്നാണ്. അള്ളാഹുവിൻ്റെ പരമാധികാരം അബൂജഹൽ പോലും അംഗീകരിച്ചിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ജമാഅത്തിൻ്റെ നേതാക്കൾ മുജാഹിദ് പ്രസ്ഥാനം അള്ളാഹുവിൻ്റെ പരമാധികാരം അംഗീകരിക്കാത്തവരാണ്. എന്തുകൊണ്ട്? അവർ ഭൗതിക ജനായത്ത് സംവിധാനങ്ങളോട് സഹകരിക്കുന്നു. അതിനെക്കുറിച്ചല്ല ഇബ്നു ബാസ് പറഞ്ഞത്. ശരീഅത്ത് ഉണ്ടാക്കാൻ അവകാശമുണ്ട് എന്നതിനെ പറ്റിയാണ്. ആ കൂട്ടത്തിലുള്ള ഒരു ടെക്നിക്കാണ് ചില ജമാഅത്തുകാരായ ആളുകൾ തന്നെ. അതുകൊണ്ട് ഇൻ്റർനെറ്റിലൂടെ ഇതാരാണ് പ്രചരിപ്പിക്കുന്നത് എന്ന് പരിശോധിക്കണം. അവരുടെ ഉദ്ദേശ ശുദ്ധിയും പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്നാണ്. ഈ രൂപത്തിലുള്ള നിലപാടുകൾ ഉണ്ടാകും. ഇതാ ഒരു കാര്യം മാത്രം ഞാൻ കേൾപ്പിക്കാം. ഒരുപാട് ഫത്വകളുടെ കൂമ്പാരമുണ്ട്. ഇതിൽ ഇബ്നു ബാസിൻ്റെ മാത്രമല്ല, ഷെയ്ഖ് ഹുസൈമീൻ്റെതുണ്ട്, നാസിറുദ്ദീൻ അൽബാനിയുടേതുണ്ട്. ഇതൊക്കെ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധീകരിക്കുന്ന ഇഖ്വാനുൽ മുസ്ലിമൂൻ്റെ ആദർശങ്ങളെക്കുറിച്ചാണ്. ഒരു ചോദ്യം മാത്രം ഞാൻ സാന്ദർഭികമായി കേൾപ്പിക്കട്ടെ. സുഇല റഹിമഹുല്ല, ഇബ്നു ബാസ് റഹിമഹുല്ലയോട് ചോദിക്കപ്പെട്ടു, അഹ്സനല്ലാഹു ഇലൈക് ഹദീസു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഇഫ്തിറാഖിൽ ഉമമി ഖൗലു, അല്ലാഹു അങ്ങേക്ക് നന്മ ചൊരിയുമാറാകട്ടെ, സമൂഹം ഭിന്നിക്കുമെന്ന ഹദീസിനെ കുറിച്ചാണ് ചോദ്യം. സതഫ്തരിഖു ഉമ്മത്തി അലാ സലാസിൻ വസബീന ഫിർഖ കുല്ലുഹാ ഫിന്നാർ ഇല്ലാ വാഹിദ, എൻ്റെ ഉമ്മത്ത് 73 കക്ഷികളായി പിരിയും, എല്ലാവരും നരകത്തിലാണ് ഒന്നൊഴികെ.
ചോദ്യം ഇതാണ്, ഫഹൽ ജമാഅത്തു തബ്ലീഗി അലാ മാ ഇൻദഹും മിൻ ശിർക്കിയാത്തിൻ വബിദ വ ജമാഅത്തുൽ ഇഖ്വാനിൽ മുസ്ലിമീൻ അലാ മാ ഇൻദഹും മിൻ തഹസ്സുബിൻ എന്നിങ്ങനെ തുടങ്ങി. അതേപോലെ അവർ തബ്ലീഗ് ജമാഅത്ത് ശിർക്കുകളും ബിദഅത്തുകളുമുള്ള പ്രസ്ഥാനമാണ്. ഇഖ്വാനിൽ മുസ്ലിമൂൻ കക്ഷിത്വമുള്ള ഭരണാധികാരികൾക്ക് എതിരെ പ്രവർത്തിച്ച് ഭരണകൂടത്തെ തള്ളിയിടാനുള്ള പ്രവർത്തനങ്ങൾ. ഹൽഹാത്താനിൽ ഫിർഖത്താനി തദുഖുലാനി ഫിൽ ഫിറഖിൽ ഹാലിക്ക, ഈ 73 കക്ഷികളാകുമെന്ന് പറഞ്ഞതിൽ ഹാലിക്കത്തിൻ്റെ കക്ഷിയിലാണോ നാജിയത്തിൻ്റെ കക്ഷിയിലാണോ പെടുക? 72 കക്ഷി നശിച്ചു പോകുന്ന അവരുടെ തിന്മകൾക്കനുസരിച്ച് നരകം വിധിക്കപ്പെടുന്ന കക്ഷിയാണ്. ആ അരകത്തിൽ പോകുന്ന കക്ഷിയിൽപ്പെടുമോ? അതെല്ലാം ഈ രക്ഷപ്പെടുന്ന അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ സലഫുകളുടെ ആദർശം ഉൾപ്പെടുന്ന കക്ഷിയിൽപ്പെടുമോ? അദ്ദേഹം നൽകിയ ഉത്തരത്തിൻ്റെ തുടക്കം തദുഹുലു ഫിൽ ഇസ്നതൈനി വസ്സബഈൻ ഇഖ്വാനുൽ മുസ്ലിമൂൻ ജമാഅത്തെ ഇസ്ലാമി അബുലായില മൗദൂദി സയ്യിദ് ഖുതുബ് ഇവർ ഉൾക്കൊള്ളുന്ന കക്ഷി 72 വിഭാഗത്തിലാണ് പ്രവേശിക്കുക. എത്ര ഫത്വ വേണമെങ്കിലും ഇതേപോലെ കേൾപ്പിക്കാൻ പറ്റും. അല്ലാമ ഷെയ്ഖ് ഇബ്നു ബാസിൻ്റെ മുന്നിൽ തന്നെ നമ്മുടെ നാട്ടിലൊരു പ്രശ്നമുണ്ടായി. ഈ ജമാഅത്ത് നേതാക്കന്മാർ പ്രസംഗിക്കുമ്പോഴൊക്കെ പറയും, ഇവിടെ ജമാഅത്തുകാരുമായി സംവാദ വ്യവസ്ഥ എഴുതാനിരിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞിരുന്നു ഇതൊന്ന് വീഡിയോയിൽ പകർത്തണം. എന്തിനാ? മുജാഹിദുകൾ സംവാദത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു എന്നത് ജമാഅത്തിൻ്റെ ഒരു സ്ഥിരം പരാതിയാണ്. ആദ്യം അവർ കൂട്ടാക്കിയില്ല, പിന്നെ സമ്മതിച്ചു. ഞങ്ങൾ പകർത്തിയിട്ടുണ്ട്, ആവശ്യമാണെങ്കിൽ അതിൻ്റെ രംഗങ്ങൾ അത് പുറത്തു വരികയും ചെയ്യും. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ പറയാനൊരു കാരണവും കൂടി ഞങ്ങളന്ന് പറഞ്ഞിരുന്നു. കാരണം ഇവിടെ പണ്ട് അറബികൾ വന്നു, ഷെയ്ഖ് ഉമർ ഫുല്ലാത്ത വന്നു, അങ്ങനെ അവരുമായി ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദ് പ്രസ്ഥാനവും തമ്മിൽ സഹകരിക്കാൻ അവർ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഇരിക്കാമെന്ന് പറഞ്ഞപ്പോൾ മുജാഹിദുകൾ ഒഴിഞ്ഞു മാറി എന്നാണ്. അതേപോലെ അന്ന് ഉമർ അഹമ്മദ് മലൈബാരി ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ പ്രഗത്ഭനായ പണ്ഡിതൻ, അദ്ദേഹം അതിൽ പങ്കെടുക്കുകയും അങ്ങനെ ഒരുമിച്ച് പങ്കെടുക്കാമെന്ന് ചർച്ചയ്ക്ക് തയ്യാറാവുകയും ചെയ്തപ്പോൾ ആ ചർച്ചയുടെ പൊരുളെന്തായിരുന്നു എന്നറിയാമോ? ഷെയ്ഖ് ഇബ്നു ബാസിൻ്റെ മുന്നിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വാദങ്ങൾ സമർപ്പിക്കുക, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വാദം മുജാഹിദ് പണ്ഡിതന്മാരെ സമർപ്പിക്കുക, എന്നിട്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമുക്ക് സ്വീകരിക്കുന്ന ഒരു നിലപാടിലെത്തിക്കൂടെ? അങ്ങനെയാണ് ഉമർ ഫില്ലാത്തയുടെ മുന്നിൽ ചർച്ച. ഉമർ മൗലവി അത് പാലിച്ചു. അദ്ദേഹം ആയിന ലാ ഇലാഹ ഇല്ലാ എന്ന് കൃതി എഴുതി. എന്നിട്ട് ഇബാദത്തിന് 3 അർത്ഥമുണ്ട്, അനുസരണം അടിമത്തം, ആരാധനയ്ക്ക് പുറമെ 2 അർത്ഥങ്ങൾ കൂടി ചേർത്തു. എന്നിട്ട് ഇസ്ലാമികമല്ലാത്ത മതേതര സർക്കാരിനെ അനുസരിച്ചാൽ മുശരിക്കായി പോകുമെന്നവർ വാദിച്ചു. അങ്ങനെ അനുസരണം ഇബാദത്തിൻ്റെ മായനയായി ചേർക്കുന്ന മൗദൂദിയുടെ സിദ്ധാന്തം തെറ്റാണ് എന്ന് സമർത്ഥിച്ചുകൊണ്ട് അന്നത്തെ ആ കരാറിനെ പൂർത്തീകരിച്ചുകൊണ്ട് ഉമർ മൗലവി ലേഖനം എഴുതുകയും ഷെയ്ഖ് നുബാസ് ഷെയ്ഖ് ഉമർ അഹമ്മദ് മലൈബാരി പറഞ്ഞ ആശയം സത്യമാണ് എന്ന് പറഞ്ഞ് ഉമർ മൗലവിയെ പ്രശംസിച്ചുകൊണ്ട് ഉമർ മൗലവിയുടെ ഗുരുനാഥൻ കൂടിയായിരുന്ന ഇബ്നു ബാസ് അദ്ദേഹത്തിൻ്റെ ഫത്വയിൽ ആ ലേഖനം ഉൾപ്പെടുത്തി. അന്നും തങ്ങളുടെ ആ വാക്ക് പാലിക്കാതെ ഇന്ന് ഉമർ ഫില്ലാത്തയുടെ മുന്നിലുണ്ടായ കരാർ മുജാഹിദുകൾ ലംഘിച്ചു, അതിൻ്റെ കടലാസ് കാണാനില്ല എന്ന ഒരു തരം താണ പ്രചാരവേലയുമായി ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ നടക്കുമ്പോൾ അത് ഓർമ്മിപ്പിക്കാൻ കൂടി ഈ ചോദ്യം ഒരു കാരണമായതിൽ ഞാൻ സന്തോഷം രേഖപ്പെടുത്തുന്നു. ഇവിടെ അവതരിപ്പിക്കപ്പെട്ട ആശയാദർശങ്ങളിൽ വളരെ ഗുണകാംക്ഷയോടുകൂടി ഇതാ മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ തനതായ ആദർശം അറിയുകയും അത് മറ്റുള്ളവരെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യേണ്ട പ്രധാന ദൗത്യം നിർവഹിക്കേണ്ടവർ രാഷ്ട്രീയ നിലപാടുകളിലേക്ക് ശിയ അജണ്ടയിലേക്ക് ജൂതന്റെ താല്പര്യത്തിലേക്ക് വഴിതെറ്റിപ്പോകരുത്. സർവശക്തനായ നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സമയം ഏകദേശം അവസാനിച്ചു. 10 മണിക്ക് ഈ പരിപാടി അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ സമാപന പ്രസംഗത്തിനായി ബഹുമാന്യനായ പണ്ഡിതൻ മുജാഹിദ് ബാലുശ്ശേരിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.